ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഹരേ കൃഷ്ണ. ശക്നോതി ഹൈവയ സോഢം പ്രാക് ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സസുഖീ നരഹ. ഹരേ കൃഷ്ണ. ഈ ശരീരം ത്യജിക്കുന്നതിനു മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഹരേ കൃഷ്ണ. യോന്ത സുഖോ അന്തരാരാമ തഥാന്തർജ്യോതിരേവ യഃ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ലഭന്തെ ബ്രഹ്മനിർവാണം ഋഷയ ക്ഷീണകൽമഷാഃ ഛിന്നദ്വൈതാ യഥാത്മനഃ സർവഭൂതസ്ഥിതാഃ. ഹരേ കൃഷ്ണ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്വങ്ങൾക്കതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഹരേ കൃഷ്ണ. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. ഹരേ കൃഷ്ണ. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്കു വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ഹരേ കൃഷ്ണ. സത്സാൻ കൃത്വാ ബഹിർബാഹ്യാം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയമനോ ബുദ്ധിർ മുനിർമോക്ഷപരായണഃ വിഗതേച്ഛാ ഭയക്രോധോ യസദാ മുക്ത ഏവ സഃ. ഹരേ കൃഷ്ണ. ബാഹ്യവിഷയങ്ങളെയെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടിയുറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. ഹരേ കൃഷ്ണ. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുകൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. ഹരേ കൃഷ്ണ. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഹരേ കൃഷ്ണ. ഓം തത്സദിതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മസന്യാസയോഗോ നാമ പഞ്ചമോധ്യായഃ. ഹരേ കൃഷ്ണ. കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന ശ്രീമദ് ഭഗവത്ഗീതയിലെ 5-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. हरे कृष्णा सुवर्णप्रभा माता जी. हरे कृष्णा माता जी. हरे कृष्णा सुवर्णप्रभा माता जी.
ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം കഴിഞ്ഞു മാതാജി? കഴിഞ്ഞു. താങ്ക് യു മാതാജി. ആരാണ് കീർത്തന ആലപിക്കുന്നത്? സുമംഗല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. മന്ത്രം ചൊല്ലാൻ പറ്റുമോ? ഒരു ചെറിയ കീർത്തനം ചൊല്ലട്ടെ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. കണ്ണേ കരയല്ലേ എന്നുള്ള കീർത്തനമാണ് കേട്ടോ. കണ്ണുനീരാൽ കണ്ണു കാണാതിരുന്നാൽ കണ്ണൻ വരുമ്പോൾ നീ എന്തു ചെയ്യും? കണ്ണേ കരയാതെ നീ കാത്തിരിക്കൂ, കണ്ണൻ വരും വരെ കണ്ണീരടക്കൂ. കണ്ണുനീരെല്ലാം കരഞ്ഞു കളഞ്ഞാൽ കണ്ണന്റെ പാദാഭിഷേകം മുടങ്ങും. കണ്ണൻ തൃക്കൺ കൊണ്ടു നിന്നെ തഴുകും, അന്നു നീ ആനന്ദ കണ്ണീർ പൊഴിക്കൂ. കണ്ണനെ ദൂരത്തു കണ്ടാലുടനെ കണ്ണേ നീ ചെന്നങ്ങെതിരേറ്റിടേണം. എന്നു വരും കണ്ണൻ എന്നറിയില്ല, കണ്ണേ നീ കണ്ണിമാച്ചിമ്മാതിരിക്കൂ. കണ്ണൻ മഴമുകിൽ വർണ്ണൻ വരുമ്പോൾ എന്നെ കുറിച്ചൊന്നും നീ ഉണർത്തല്ലേ. കണ്ണേ നീ കണ്ണനെ കണ്ടെടുത്തുള്ളിൽ കണ്ണിലേക്ക് അനയിച്ചെന്നെ ഉണർത്തൂ. കണ്ണേ നീ കണ്ണനെ കണ്ടെടുത്തുള്ളിൽ കണ്ണിലേക്ക് അനയിച്ചെന്നെ ഉണർത്തൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ചെറിയ ചെറിയ കീർത്തനങ്ങളാണ്. ഓക്കെ മാതാജി, ചൊല്ലിക്കോളൂ. ഒന്നുകൂടെ ചൊല്ലട്ടെ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാം അറിയുന്ന കണ്ണനോട് ഒന്നും പറയേണ്ട കാര്യമില്ല. എല്ലാം അറിയുന്ന കണ്ണനോട് ഒന്നും പറയേണ്ട കാര്യമില്ല. കൂടെ നടന്നെല്ലാം കാണുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ഗ്രഹിക്കുന്നുണ്ട്. അന്തരംഗത്തിലെ ചിന്തയെല്ലാം ആദിപരാത്പരൻ കാണുന്നുണ്ട്. തന്നെ മറന്നൊന്നും ചെയ്തിടുവാൻ ആർക്കും ഒരിക്കലും സാധ്യമല്ല. ആദിനാരായണൻ കണ്ണൻ എന്നും അരിലും കൂടെ വസിക്കുന്നുണ്ട്. സത്യസ്വരൂപത്തെ നമ്മളെല്ലാം അനന്തമോടെ ഭജിച്ചിടേണം. സത്യസ്വരൂപത്തെ നമ്മളെല്ലാം അനന്തമോടെ ഭജിച്ചിടേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ പാടണോ മാതാജി? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ
ഹരേ രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ രാമ ഹരി ഹരി ഹരേ കൃഷ്ണ. ഞാൻ ആരെങ്കിലും ചൊല്ലുന്നെങ്കിൽ ചൊല്ലട്ടെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മറ്റാർക്കെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ താല്പര്യമുണ്ടോ? ഞാൻ ചൊല്ലാം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ
Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna. Thank you, Suvarna Prabha Mataji. Thank you, Sindhu Vasan Mataji. Hare Krishna. ना माता जी। Hare Krishna, Dhanya Mataji. ഹരേ കൃഷ്ണ. കഴിഞ്ഞോ കീർത്തനം? Dhanya Mataji. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷമിക്കണം മാതാജി, എനിക്ക് പെട്ടെന്ന് ഒരു ഗസ്റ്റ് വന്നു പോയി. കോളിംഗ് ബെൽ അടിച്ചു, എനിക്ക് തുറക്കാതിരിക്കാൻ പറ്റിയില്ല. ഹരേ കൃഷ്ണ. നോ പ്രോബ്ലം. ഹരേ കൃഷ്ണ.
ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणी। जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। मूकं करोति वाचालं भङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्। श्री कृष्ण परमात्मने नमः। कृष्ण परमात्मने नमः। ॐ विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे रामा राम राम हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। Hare Krishna everyone. Hare Krishna. Thank you very much for the Kirtan Shloka recitation translation. Na Balarama Purnima. Hare Krishna. Thank you very much. Na Balarama Purnimayana. ബലരാമസ്വാമിയുമാണ് നമ്മള് ഹരേ രാമ എന്നുള്ള മന്ത്രത്തില് നമ്മള് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇന്ന് കൂടുതൽ ജപിക്കണം എന്നാണ് പറയുന്നത്. നമ്പർ കൂട്ടുക. ഫാസ്റ്റിംഗ് ഉച്ചവരെയായിരുന്നു. അത് ചെയ്തില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അറിയാത്തവർക്ക് ചെയ്തില്ല എന്ന് വെച്ചിട്ട് കംപ്ലൈന്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒരു മാലയെങ്കിലും കൂടുതൽ ജപിക്കാൻ ശ്രമിക്കുക. ഇന്ന് ബാക്കി ഹിന്ദി ക്ലാസ്സസ് ഇംഗ്ലീഷ് ക്ലാസ്സസ് ഒന്നും ഇല്ല. ഇന്ന് എല്ലാവരും കട്ട് ചെയ്തു. അത് ബലരാം പൂർണിമയുടെ ഫങ്ഷൻസ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാംഗ്ലൂര് നമ്മളുടെ രാധേഗോവിന്ദ ടെമ്പിളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അത് ക്യാൻസൽ ചെയ്തു ഇന്നത്തെ ക്ലാസ്. നമുക്ക് അതിന്റെ നോട്ടീസ് ഒന്നും വന്നില്ല, അതുകൊണ്ട് പറയാൻ പറ്റിയില്ല.
പിന്നെ നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും നമുക്ക് നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് പതുക്കെ നമ്മളുടെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം റീക്യാപ്പ് നോക്കാം. നമ്മള് ജപിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാല് നമ്മള് ജപിക്കണം എന്ന് പറയുന്നത് എല്ലാ പ്രഭുജിമാരും എല്ലാവരും കോപ്പറേറ്റ് ചെയ്യണം. മാതാജിമാര് മാത്രമേ കോപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ. പ്രഭുജിമാർക്കും പാടാം, ചൊല്ലാം, എല്ലാവർക്കും കൂടിയിട്ട് ചൊല്ലാം. നമ്മള് എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോ എന്താ പറയാ, നമ്മള് നാമവും ഭഗവാന്റെ പ്രസാദവും ഭഗവാന്റെ രൂപവും എല്ലാം ഒന്ന് തന്നെയാണ് എന്നാണ് പറയുന്നത്. നമ്മള് അത് ജപിക്കുമ്പോ ഭഗവാൻ വന്നിട്ട് നമ്മളുടെ നാവില് നൃത്തം ചെയ്യുകയാണ്. നമ്മളുടെ നാവ് മുകളിലേക്കും താഴേക്കും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ജപിക്കുന്ന ആ സൗണ്ടിന്റെ കൂടെ എന്താ സംഭവിക്കുക, ബലരാമസ്വാമിയും കൃഷ്ണനും കൂടിയിട്ട് വന്ന് നമ്മളുടെ നാവില് ഡാൻസ് ചെയ്യുകയാണ്. നമ്മളുടെ മനസ്സ് കാളിയന്റെ പുറത്ത് ഡാൻസ് ചെയ്ത് കാളിയന്റെ പോയിസൺ ഒക്കെ എടുത്ത് കളഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിലുള്ള പോയിസൺ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ എടുത്തു മാറ്റാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് നമ്മളുടെ കർമ്മഫലം എന്നൊക്കെ പറയുന്നത്. നമ്മൾ ചീത്ത കർമ്മങ്ങളൊക്കെ നമ്മളുടെ തീരുക എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ജപിക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഭഗവാന് നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചാൻസ് ഉണ്ടാക്കി കൊടുക്കുക, നമ്മളുടെ നാവില് മാക്സിമം ഉണ്ടാക്കി കൊടുക്കുക. ഒരു മാലയിൽ നമ്മൾ ജപിച്ച് തീർക്കണം എന്നില്ല, നമുക്ക് അതിന് കൂടുതൽ എത്രയാണോ അത്രയും നമുക്ക് ചെയ്യാം. മാല എടുത്ത് ജപിക്കുക എന്ന് പറയുന്നത് 108 പ്രാവശ്യത്തിന് കുറവ് വരാൻ പാടില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ എത്ര മാല ജപിച്ചു എന്നുള്ളത് നമ്മളുടെ ഒരു കണക്ക് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്, കുറഞ്ഞു പോകരുത് എന്നുള്ളതിനാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ് അറ്റൻഡ് ചെയ്യാത്തവർക്ക് പുതിയ ബാച്ചിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റോറി പറയാം. കഴിഞ്ഞ പ്രാവശ്യം അറ്റൻഡ് ചെയ്തവർക്ക് ഞാൻ ഈ സ്റ്റോറി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു പാൽക്കാരിയുടെ സ്റ്റോറിയാണ്. ഒരു പാൽക്കാരി പെൺകുട്ടി ഒരു അമ്പലത്തിന് മുൻപിൽ ഇരുന്നിട്ട് പാല് വിൽക്കുകയായിരുന്നു. പാല് വിൽക്കുമ്പോൾ അത് വളരെ കണീശമായിട്ട് ഓരോരുത്തർക്കും എണ്ണിയാണ് കൊടുക്കുന്നത്, അളന്നാണ് കൊടുക്കുന്നത്. അപ്പം ഒരു സ്വാമിജി അവിടെ ഇരുന്നിട്ട് മാല കൊണ്ട് ജപിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ജപിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ പെൺകുട്ടി ഇങ്ങനെ അളന്ന് തൂക്കി കൊടുക്കുന്നത് കണ്ടു. ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് വളരെ സൗമ്യമായിട്ട് ആ കുട്ടിയെ നോക്കി ചിരിച്ചു. ആ കുട്ടി അതിന് അളക്കാതെ ഒരു പാത്രം നിറയെ പാലെടുത്തു കൊടുത്തു. അപ്പൊ ഈ സ്വാമിജി അപ്പുറത്തിരിക്കുന്ന നെക്സ്റ്റ് ഷോപ്പ് കീപ്പറിനോട് ചോദിച്ചു, ഇതെന്താ ഇയാൾക്ക് മാത്രം ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, ആ കുട്ടി കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ്, അത് സ്നേഹിക്കുന്ന കുട്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പം ഇയാൾക്ക് തോന്നി, സ്വാമിജിക്ക് തോന്നി, ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരാൾക്ക് ആ ആള് ഈ കുട്ടിയെ സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ കുട്ടി അളവില്ലാതെ പാലെടുത്തു കൊടുത്തതുപോലെ ഞാൻ എന്താ ചെയ്യുന്നത്, എന്നോട് ഇത്രയും സ്നേഹം കാണിക്കുന്ന ഭഗവാനെ ഞാൻ അളന്ന് തൂക്കിയാണല്ലോ, ഞാൻ എണ്ണിയാണല്ലോ ഞാൻ ജപിക്കുന്നത് എന്ന് അയാൾക്ക് വളരെ വിഷമം തോന്നി. അങ്ങനെ അയാള് മാല എടുത്ത് കളഞ്ഞിട്ട് കൂടുതൽ ജപിക്കാൻ തുടങ്ങി എന്നുള്ളൊരു സ്റ്റോറി ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അതിന് നമ്മള് പക്ഷെ എന്ത് ചെയ്യണം, നമ്മള് കുറഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് ജപിക്കും, മാല എടുത്ത് ജപിക്കുക എന്ന് വെച്ചാൽ നമ്മള് സ്റ്റാർട്ടേഴ്സ് ആണ്, ഫസ്റ്റ് ആയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യം തൊട്ട് ഭക്തിയുടെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് കാലെടുത്തിരിക്കുന്നതേ ഉള്ളൂ. ആരായാലും തുടങ്ങിയാലും നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് എപ്പോഴും അളന്ന് തൂക്കി അത്രയും അതിൽ കുറയാതെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഇന്നലത്തെ റീക്യാപ്പ് എന്തായിരുന്നു, നമ്മൾ ഇന്നലെ കണ്ടത് എന്താണ്, പരമ്പരയായിട്ടുള്ളതാണ്. ഭഗവാൻ ആദ്യം വിവസ്വാനെ പറഞ്ഞു കൊടുത്തു. ഈ ജ്ഞാനം എന്തായിരുന്നു, ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവായിരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഈ ജ്ഞാനം എന്ന് പറയുന്നത് ഞാൻ വിവസ്വാനെ പറഞ്ഞു കൊടുത്തു, വിവസ്വാൻ അത് മനുവിനെ പറഞ്ഞു കൊടുത്തു, മനു അത് ഇക്ഷ്വാകുവിനെ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു. അതിനുശേഷം വന്നതാണ് നമ്മളുടെ മാധ്വ ഗൗഡീയ വൈഷ്ണവ പരമ്പര എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കുള്ളത് ബുക്സ് നമ്മൾ വായിക്കുന്നത് ആസിറ്റീസ് എന്നുള്ള ബുക്ക്, യഥാരൂപം എന്ന് പറയുന്ന ഭഗവത്ഗീത യഥാരൂപം നമുക്ക് ശ്രീല പ്രഭുപാദരാണ് വ്യാഖ്യാനം എഴുതിയിട്ടുള്ളത്. അതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ബേസ് ചെയ്തിട്ടുള്ളതാണ് നമ്മളിവിടെ ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് ഫസ്റ്റ് പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞത്, ഭഗവാൻ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്, എപ്പോഴും യുഗം തോറും അവതരിക്കുന്നത്. എന്തുകൊണ്ടാണ്? പരിത്രാണായ സാധൂനാം, സാധുക്കളെയും ഭക്തന്മാരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ദുഷ്കൃതികളെ നശിപ്പിക്കാൻ കൊല്ലാൻ വേണ്ടിയിട്ട്, ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇത്രയും കാര്യങ്ങൾക്കാണ് ഭഗവാൻ യുഗം തോറും അവതരിക്കുന്നത് എന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു. പിന്നെ പഠിച്ചത് എന്താണ്,
യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. നമ്മൾ എങ്ങനെയാണോ ഭഗവാനോട് പെരുമാറുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ എങ്ങനെയാണോ നമ്മൾ കാണുന്നത്, അതേ തരത്തിലായിരിക്കും ഭഗവാൻ നമുക്ക് റെസിപ്രോക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ ഭക്തനായിട്ടാണ്, അല്ലെങ്കിൽ ശിഷ്യനായിട്ടാണ്, ദാസനായിട്ടാണെങ്കിൽ ഭഗവാൻ ആ തരത്തിലായിരിക്കും നമ്മളെ മൈൻഡ് ചെയ്യുക. അതേസമയം കംസനെയോ അല്ലെങ്കിൽ അതുപോലെയുള്ളവരെ എങ്ങനെയാണ് ഭഗവാൻ നോക്കിയത്? ശത്രുവിനെ പോലെയാണ് അവര് ഭഗവാനെ കണ്ടത്. അതുകൊണ്ട് ഭഗവാൻ തിരിച്ചും അതുപോലെ തന്നെ. അർജുനൻ എങ്ങനെയായിരുന്നു? സഖാവായിരുന്നു, ഭക്തനാണ്, ശിഷ്യനാണ്. ആ ഒരു മെന്റാലിറ്റിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഭാഗവതത്തിന്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്താ അതിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്നത്? അതില് സൂതൻ പറഞ്ഞിരിക്കുന്ന, സൂത മഹാരാജ്, ഇത് എന്താ പറയാ, സൂതദേവൻ പറഞ്ഞിരിക്കുന്നത് നമ്മളോട് എന്താണ്? സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹ ഗൃഹീതാംഗം സമുദ്ര ഭവാർണവാത് എന്ന് പറഞ്ഞാൽ സംസാര സാഗരത്തിൽ മുഴുകി, സംസാര സാഗരെ മഗ്നം, മുഴുകിയിരിക്കുകയാണ് നമ്മളൊക്കെ. എല്ലാവരും സംസാര സാഗരത്തിൽ മുഴുകിയിരിക്കുകയാണ്. കർമ്മമാകുന്ന മുതല നമ്മളുടെ കാലിൽ കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. ഭഗവാനെ എന്നെ ഇതിൽ നിന്നൊന്ന് രക്ഷിക്കൂ, ഈ ഭവസാഗരത്തിൽ നിന്ന് രക്ഷിക്കൂ എന്നുള്ള പ്രാർത്ഥനയാണ് ശ്രീമദ് ഭാഗവതത്തിൽ നമ്മളോട് സ്റ്റാർട്ടിങ്ങില്, ഭാഗവത മഹാത്മ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ മെന്റാലിറ്റി അതായിരിക്കണം. ദീനം മാം കരുണാനിധേ, ഞാൻ ദീനനാണ് ഭഗവാനെ എന്നുള്ള അവസ്ഥയിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് ഭഗവാന് നമ്മളോട് കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നുക. നമ്മൾ അത്രത്തോളം ഭഗവാന് അടിമപ്പെട്ടു എന്നുള്ള ആ ഫീലിംഗ് ആണ് നമ്മൾക്ക് വേണ്ടത്. എപ്പോഴും പ്രേമഭക്തി അല്ലെങ്കിൽ ദാസ്യ ഭക്തിയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ളത്. പിന്നെ നമ്മൾ പഠിച്ചു നമാം കർമാണി ലിംബന്തി, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ പോലെ ഭഗവാൻ ആ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമൊന്നും ഭഗവാന് ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മളുടെ കർമ്മമെല്ലാം നമ്മൾ കൊണ്ടുപോയി സമർപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോ നമ്മൾക്കും അതുപോലെ തന്നെ കർമ്മഫലം എന്ന് പറയുന്നത് ബാധിക്കില്ല. അതുകൊണ്ടാണ് ഈ നമ്മളോട് ഇന്നലെ ഭഗവാൻ പറഞ്ഞത് എല്ലാം കൊണ്ടുവന്ന് എൻ്റെ കാൽക്കൽ സമർപ്പിക്കുക എന്ന് പറഞ്ഞത്, അർജുനനോട് പറഞ്ഞത്. മാം കർമാണി ലിംബന്തി, ഭഗവാന് ഈ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ കാൽക്കൽ കൊണ്ടുപോയി സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളും അതില് ബന്ധിക്കപ്പെടില്ല. ഇതാണ് ജ്ഞാനം എന്ന് പറഞ്ഞത്. ഇന്നലെ പറഞ്ഞു തന്ന അതീന്ദ്രിയ ജ്ഞാനം ഇതായിരുന്നു പറഞ്ഞു തന്നത്. അതിന് അജ്ഞാനം എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ ബന്ധിക്കപ്പെടുക. ഈ ഭൂമിയിൽ അല്ലെങ്കിൽ മെറ്റീരിയൽ വേൾഡിൽ നമ്മൾ ബന്ധിക്കപ്പെടുക. ഒരിക്കലും രക്ഷപ്പെടാൻ, ആ ചക്രത്തിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ നമുക്ക് പറ്റില്ല. ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിൾ എന്ന് പറഞ്ഞത് അതെങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിൽ നിന്നും എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്? നമ്മള് എന്താണ് ഈ ലോകത്ത് എന്താ നമുക്കുള്ളത്? ജന്മ, മൃത്യു, ജരാവ്യാധി, 4 തരം ദുരിതങ്ങളാണ് മനുഷ്യർക്കുള്ളത്. ജന്മ, മൃത്യു, ജരാവ്യാധി. അപ്പൊ അതിൽ നിന്ന് ഈ സൈക്കിൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ ഇത് തന്നെയാണ് നമുക്ക് ഇനിയും കിട്ടുക. എത്രത്തോളം പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഇതിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ജന്മത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. നമുക്ക് അറിയാണ്ടാണ് നമ്മൾ ജന്മം എടുത്തു വന്നത്. മൃത്യു, നമുക്ക് ജനിച്ചു കഴിഞ്ഞാൽ മൃത്യു ഉണ്ട്. ജരയാണെങ്കിലോ എത്ര പൈസ ചെലവാക്കിയാലും ജര ഒന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. നമുക്ക് അസുഖം വരുന്നത് നമുക്ക് തടയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്രത്തോളം ദുരിതമുള്ള ദുഃഖാലയം അശാശ്വതം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഭൂമിയിൽ നമ്മള് നമുക്ക് വേണ്ട ഈ ഡെത്ത് സൈക്കിൾ നമുക്ക് വേണ്ട എന്നുള്ളത് കൊണ്ടാണ് നമ്മള് ഭഗവാനോട് അടുക്കുക. ഈ വക കാര്യങ്ങളൊക്കെ നമ്മള് കർമ്മങ്ങളൊക്കെ സറണ്ടർ ചെയ്ത് നമ്മള് ഭഗവാന്റെ പരമപദ പ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ എന്താ ഇന്നലെ നമ്മൾ പറഞ്ഞത്? തദ്വിധി പ്രണിപാതേന പ്രതിപ്രശ്നേന സേവയ എന്ന് പറഞ്ഞു. നമ്മള് എങ്ങനെയാണ് ഗുരുവിനെ കിട്ടേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഗുരുവിനെ സമീപിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മൾ ഗുരുവിനെ സമീപിക്കേണ്ടത്? നമ്മൾക്കും വേണമെങ്കിൽ ഭഗവത്ഗീത വീട്ടിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് വായിക്കാം. പക്ഷേ ഭഗവാൻ എന്താണ് അതിൽ ഉദ്ദേശിച്ചത്? അതിന്റെ പൂർണ്ണമായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് കേട്ടാൽ മനസ്സിലാവും, നമുക്ക് വായിച്ചാൽ നമുക്ക് അറിവുണ്ടാവും, ഓക്കെ. പക്ഷേ നമുക്ക് അത് അപ്ലൈ ചെയ്യാനുള്ള, ലൈഫിൽ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ബുദ്ധി ഉണ്ടാവില്ല നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഗുരുവിനെ സമീപിക്കുക എന്ന് പറഞ്ഞത്. തദ്വിധി പ്രണിപാതേന, ആദ്യം നമസ്കരിക്കുക ഗുരുവിനെ. അത് കഴിഞ്ഞതിന് ശേഷം
പരിപ്രശ്നേന, ചോദ്യം ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോ ഗുരു നമുക്ക് തത്വദർശനം എന്താണ് ഭഗവാൻ എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരും. അപ്പൊ അതിനായിട്ട് നമ്മൾ ഗുരുവിന്റെ ഫസ്റ്റ് ക്ലാസ് സ്റ്റുഡന്റ് എന്നുള്ള ആ ലെവലിലേക്ക് നമ്മൾ പോവുക. എങ്ങനെയാണ് ഫസ്റ്റ് ക്ലാസ് സ്റ്റുഡന്റ് എന്ന് പറയുന്നത്, എങ്ങനെയായിരിക്കും ഡിസൈപ്പിൾ എന്ന് പറയുന്നത്? അതിനൊരു എക്സാമ്പിൾ എന്താന്ന് വെച്ചാല്, ശ്രീരാമനും ലക്ഷ്മണനും കൂടിയിട്ട് വിശ്വാമിത്രൻ മഹർഷി ഇവരെയും കൂട്ടിയിട്ട് ദശരഥ മഹാരാജാവിനോട് അനുവാദം വാങ്ങിച്ചിട്ട് ഇവരെയും കൂട്ടിയിട്ട് പോയി രാക്ഷസന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് കൊണ്ടുപോയി വനവാസത്തിന്. ആദ്യം ഫസ്റ്റ് 14 years 13 years ആ സമയത്ത്. അപ്പൊ ആ സമയത്ത് എന്താ ചെയ്തത്? ഇവരെ രാക്ഷസന്മാരെയൊക്കെ വധിച്ച് തിരിച്ചു വരുന്ന വഴി എന്താ സംഭവിച്ചത്? മിഥില രാജ്യത്തൂടെ വരണമായിരുന്നു. മിഥില രാജ്യത്ത് എന്ത് നടക്കുന്നു? അവിടെ ഒരു വില്ല് പ്രദർശനത്തിന് വെച്ചിരിക്കുന്നു. ആ വില്ല് ആരാണോ അതില് അമ്പെയ്യാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ അതിന് ഇത് ചെയ്യുന്നത്, അത് ആ ആളായിരിക്കും സീതയെ സ്വയംവരം ചെയ്യുക എന്ന് ജനക മഹാരാജാവ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇവരവിടേക്ക് പോയി. രാമനോ ലക്ഷ്മണനോ ഇതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. എന്താ ചെയ്തത്? അവിടെ പോയിട്ട് ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്ന സഭയിൽ കയറിയിട്ട് ഇവരും ഇരുന്നു. വിശ്വാമിത്രൻ ഇരുന്നു, അവരുടെ താഴെ ശ്രീരാമനും ലക്ഷ്മണനും ഇരുന്നു. എല്ലാവരും ചെയ്ത് തോറ്റു പോകുന്ന സമയത്ത് വിശ്വാമിത്രൻ രാമനോട് പറഞ്ഞു, നോക്കൂ, വില്ലെടുത്ത് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ നോക്കൂ എന്ന് പറഞ്ഞപ്പോ തന്നെ രാമൻ എന്താ മനസ്സിലായത്? നമ്മളൊക്കെ ആണെങ്കിൽ അവിടെ ഇരുന്ന് എന്തി വലിഞ്ഞ് നോക്കുക എന്ന് മാത്രമല്ല രാമൻ ചെയ്തത്. രാമന് വിശ്വാമിത്രന്റെ ഐഡിയ മനസ്സിലായി. രാമൻ പോയി വില്ലെടുത്തു, തൊഴുതു കഴിഞ്ഞിട്ട് അതെടുത്ത് അതിലേക്ക് ഇത് കെട്ടി, ചരടൊക്കെ കെട്ടിയിട്ട് അത് മുറിഞ്ഞു. നമുക്കറിയാവുന്ന കാര്യമാണ്. സീത വന്നു മുമ്പിലേക്ക് സ്വയംവരത്തിനായിട്ട് മാലയും പിടിച്ചിട്ട്. അപ്പൊ അത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ, ഗുരു പറഞ്ഞാലേ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് രാമൻ പറഞ്ഞു. അപ്പൊ ഗുരുവിനെ നോക്കിയപ്പോ ഗുരു ആക്ഷൻ കാണിച്ചു, ചെയ്തോളൂ എന്ന് പറഞ്ഞു. ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോ രാമനാണെങ്കിൽ ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ ഒരിക്കലും തല കുമ്പിടില്ല. അപ്പം തല താഴ്ത്തില്ല എന്ന് പറഞ്ഞു. തല താഴ്ത്തില്ല എന്ന് പറഞ്ഞപ്പോ എപ്പോഴും ബലരാമസ്വാമി കൃഷ്ണൻ ഉള്ളതുപോലെ തന്നെ ലക്ഷ്മണൻ അതേ അവതാരമാണ്. ലക്ഷ്മണൻ എന്താ ചെയ്തത്? വേഗം പോയിട്ട് ശ്രീരാമന്റെ കാൽക്കല വീണു. ഭയ്യ എന്ന് പറഞ്ഞിട്ട് കാൽക്കല വീണപ്പോ വേഗം രാമൻ എന്താ ചെയ്തത്? എടുക്കാനായിട്ട്, നമ്മള് കാൽക്കല ഒരാള് കുമ്പിടുമ്പോ എന്താ നമ്മൾ ചെയ്യുക? വേഗം എടുത്തിട്ട് നമ്മള് നെഞ്ചോട് ചേർക്കും. അതാണ് നമ്മൾ ചെയ്യുക. അപ്പൊ അത് തന്നെ ചെയ്യാൻ പോയ സമയത്ത് വേഗം സീതാദേവി മാലയിട്ടു. ഞാൻ ഇത് ജസ്റ്റ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാല്, സ്റ്റുഡന്റ് എങ്ങനെയായിരിക്കണം, ഗുരു എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഗുരുവിന്റെ സ്റ്റുഡന്റിന്, ആ ഡിസൈപ്പിളിന് മനസ്സിലാവണം എന്നുള്ളത്. അതാണ് ഫസ്റ്റ് ക്ലാസ് സ്റ്റുഡന്റ് എന്ന് പറയുന്നത്. നമ്മളെ പോലെയുള്ളവരൊക്കെ ആണെങ്കിലോ ഞാൻ കണ്ടു എന്ന് പറയും. വില്ല് കണ്ടോ, നോക്കിക്കോളൂ എന്ന് പറഞ്ഞാൽ ആ കണ്ടു, എന്ത് വലിഞ്ഞ് നമ്മൾ നോക്കും, ആ കണ്ടു എന്ന് പറയും. മൂന്നാമത്തെ ക്ലാസ് എന്താ ചെയ്യുക? ഞാൻ കണ്ടിട്ട് എന്തിനാ, ബാക്കിയുള്ളവരെ കണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയും. അതുപോലെയാണ്. അപ്പൊ അങ്ങനെയല്ല നമ്മൾ ഫസ്റ്റ് ക്ലാസ് ഡിസൈപ്പിൾ ആവാൻ ശ്രമിക്കുക. നമ്മൾ ആരുടെ ഡിസൈപ്പിൾ ആവാൻ ശ്രമിക്കുക? കൃഷ്ണന്റെ ഡിസൈപ്പിൾ ആവാൻ ശ്രമിക്കുക. കൃഷ്ണനാണ് ഇപ്പൊ നമുക്ക് അഡ്വൈസ് തരുന്നത്. ഞാൻ ജസ്റ്റ് അതിന്റെ വ്യാഖ്യാനം പറയുന്നേ ഉള്ളൂ. കൃഷ്ണന്റെ കംപ്ലീറ്റ് ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇത് നല്ല അസലായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് തന്നെയായിരുന്നു നമ്മളുടെ അച്ഛനമ്മമാര് അല്ലെങ്കിൽ ആരായിരുന്നു മുതിർന്നവര്, അവര് നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. വഴക്ക് കൂടരുത്, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്, അസംഗം പാടില്ല, ചീത്ത കൂട്ടുകെട്ട് പാടില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ അച്ഛനമ്മമാരും നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെ ഭഗവാൻ അത് ഇതില് പറയുന്നുണ്ട്. മുഴുവൻ 18 ലെസൺസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ നമ്മളുടെ അച്ഛനമ്മമാരും നമുക്ക് പറഞ്ഞു തന്നിരുന്നതാണല്ലോ. ഇത്ര ഈസി ആയിരുന്നു ഭഗവത്ഗീത എന്ന് നമുക്ക് തോന്നും. ഇനി നെക്സ്റ്റ് വരുന്നത് സംശയാത്മാ വിനശ്യതി. അതായിരുന്നു പിന്നെയുള്ളത്. എപ്പോഴും ഉള്ളത് എന്താ? നമുക്ക് ഫിസിക്സ് ടെക്സ്റ്റിലോ കെമിസ്ട്രി ടെക്സ്റ്റിലോ മാത്സ് ടെക്സ്റ്റിലോ ഒന്നും നമുക്ക് ഡൗട്ട്സ് ഇതുപോലെ നമ്മൾ സംശയിക്കില്ല. അതേസമയം നമ്മള് ധർമ്മ ഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് അതില് സംശയം ഉണ്ടാകും. അങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടാകുന്ന, ആവശ്യമില്ലാത്ത സംശയങ്ങൾ ഉണ്ടാകുന്നതിനെയാണ് ഭഗവാൻ പറഞ്ഞത് സംശയാത്മാ വിനശ്യതി. അയാൾക്ക് ഇഹലോകത്തിലും പരലോകത്തിലും അയാൾക്ക് നാശമേ ഉണ്ടാകൂ. ക്വസ്റ്റ്യൻസ് ചോദിക്കരുത്, ഡൗട്ട്സ് ഉണ്ടാവരുത് എന്നല്ല, പരിപ്രശ്നേന സേവയാ. ക്വസ്റ്റ്യൻസ് ചോദിച്ചു വേണം പഠിക്കാൻ. അതേസമയം സംശയിക്കരുത് എന്നാണ് ഭഗവാൻ ഇന്നലെ പറഞ്ഞത്. അപ്പം ഇതില് ഇന്നലെ നമ്മൾ കണ്ടു സാന്ദീപനി മഹർഷിയുടെ
ആശ്രമത്തില് കൃഷ്ണനും ബലരാമനും സുദാമാവും അതുപോലെ കുറെ കുട്ടികൾ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അതിന്റെ സ്റ്റോറി പറഞ്ഞു ഇന്നലെ. ഗുരുദക്ഷിണ എന്താ കൊടുത്തത് നമ്മൾ ഇന്നലെ കേട്ടു. അതിലൊരു ജസ്റ്റ് ഒരു സ്റ്റോറി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ സുദാമാവിന് എങ്ങനെയാ ദാരിദ്ര്യം വന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ ദാരിദ്ര്യം വന്നതിന്റെ സ്റ്റോറി നമുക്കറിയാം. ഒരു ദിവസം ശിക്ഷ കൊടുത്തതാണ്. സുദാമാവിന് ശിക്ഷ കിട്ടും എന്ന് ഉറപ്പായപ്പോ കൃഷ്ണനും അതുപോലെ ആൻസർ പറയാതെ ശിക്ഷ വാങ്ങിച്ചതായിരുന്നു ആ കാട്ടിലേക്ക് പോയിട്ട് വിറക് ശേഖരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു ദിവസം മഴയുണ്ടായിരുന്ന സമയമാണ്. മഴ വന്നിട്ടില്ലായിരുന്നു, പക്ഷെ മഴക്കാറുണ്ടായിരുന്നു. ആ സമയത്താണ് ഗുരു പറഞ്ഞത് പോയി കാട്ടിൽ പോയി, ശിക്ഷയായിരുന്നു, ഒരു പണിഷ്മെന്റ് ആയിരുന്നു. പോയിട്ട് എന്ത് കൊണ്ടുവരാൻ പറഞ്ഞു? വിറക് ശേഖരിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. ആ സമയത്ത് അവര് രാത്രിയാവുന്നൊന്നും വിചാരിച്ചില്ല. ആ രാത്രി അവിടെ തങ്ങേണ്ടി വരും അവർക്ക് അറിയില്ലായിരുന്നു. അവര് പുറപ്പെട്ടു. ആ സമയത്ത് എന്താ കൊടുത്തത്? ഗുരു പത്നി കുറച്ചൊരു കടല എടുത്തിട്ട് ഒരു തുണിയിൽ കെട്ടിയിട്ടായിരുന്നു കൊടുത്തിരുന്നത്. അപ്പൊ അത് മുഴുവനും കഴിച്ചു. സുദാമാവ് ഒറ്റയ്ക്ക് കഴിച്ചു. അതുകൊണ്ട് കൃഷ്ണന് പങ്ക് കൊടുത്തു. നമുക്കറിയാം കൃഷ്ണനെ പങ്ക് കൊടുക്കാതെ കഴിച്ചതാണ് അപ്പൊ അതിന് മുമ്പ് എന്താ സംഭവിച്ചത്? ആ കടലയുടെ സ്റ്റോറി എന്തായിരുന്നു? അവിടെ ആ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിന്റെ തൊട്ടപ്പുറത്ത് കുറച്ച് മാറിയിട്ട് ഒരു ചെറിയ ഒരു കുടിലുണ്ടായിരുന്നു. ആ കുടിലിൽ ഒരു പ്രായമായ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. അമ്മൂമ്മയ്ക്കാണെങ്കിൽ ജോലിയൊന്നും ചെയ്യാൻ വയ്യ. അമ്മൂമ്മ എപ്പോഴും അടുത്ത വീടുകളിലൊക്കെ പോയിട്ട്, അവിടെ വീടുകളൊന്നും അധികം ഇല്ല, എന്നാലും അവിടെയൊക്കെ പോയിട്ട് ഭിക്ഷ യാചിച്ചിട്ടാണ് എന്തെങ്കിലും കഴിച്ചു വരുന്നത്. അപ്പം എല്ലാ ദിവസവും ഭിക്ഷ കിട്ടുന്ന സംഭവം എത്രയാണോ അത് എത്രയാണെങ്കിലും വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിലെ ചെറിയ ഫോട്ടോ ഉണ്ടായിരുന്നു. കുടിലിനകത്ത് ഭഗവാന്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ പിക്ചറിന്റെ മുമ്പില് ഭഗവാൻ എപ്പോഴും നിവേദിച്ചിട്ടാണ് ഈ അമ്മ കഴിക്കുക. എന്നിട്ട് മിക്കവാറും ദിവസങ്ങളിൽ അവർക്കൊന്നും കിട്ടാറില്ല. കർമ്മഫലം അനുഭവിച്ച് തന്നെ തീരണം. അപ്പൊ അവര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം 5 ദിവസം അവർക്ക് ഭക്ഷണം കിട്ടിയില്ല. പിന്നെ 5ാമത്തെ ദിവസം രാത്രി ആയപ്പോഴേക്കും വൈകുന്നേരം തിരിച്ചു വരാനായിട്ട് നോക്കുമ്പോഴേക്കും അവർക്ക് ഒരു ഫാമിലി കുറച്ച് കടല എടുത്തു കൊടുത്തു, ഒരു തുണിയില് കെട്ടിക്കൊടുത്തു. അപ്പൊ അവരത് വളരെ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് കൊണ്ടുവന്നു. കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ നിന്റെ കാൽക്കല്ലതേ ഇവിടെ വെക്കുകയാണ്, നാളെ നമുക്ക് കുളിച്ചു വന്നിട്ട് നമുക്ക് നിവേദിക്കാം, എന്നിട്ടത് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അത് അവിടെ മുൻപിൽ വെച്ചു. എന്നിട്ട് ആ മുൻപിൽ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രായമായ അമ്മൂമ്മ വെള്ളം കുടിച്ചിട്ട് കിടന്നു. വല്ലാത്ത ക്ഷീണം, എന്താ വെച്ചാൽ ഭക്ഷണമൊന്നുമില്ല. പിറ്റേ ദിവസം അതിനു മുമ്പ് എന്ത് പറ്റി? രാത്രി ആയപ്പോഴേക്കും ഒരു കള്ളൻ അവിടെ കയറി ഒരു പൊതി വെച്ചിരിക്കുന്നത് കണ്ടു. എന്തെങ്കിലും ഉള്ളതാണെങ്കിലും ഈ കുടിലിനുള്ളിലുള്ള ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റം ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അത് എടുത്തുകൊണ്ട് പോയി. ആ പൊതി എടുത്തുകൊണ്ട് പോയി. പിറ്റേ ദിവസം എഴുന്നേറ്റ് വന്നപ്പോഴേ എന്താ പറ്റിയത്? ഈ അമ്മൂമ്മ അത് നോക്കിയപ്പോഴേക്കും അവിടെ അതൊന്നും കാണുന്നില്ല. ആരാണോ ഇതെടുത്തത്? വളരെ വിഷമം തോന്നി. എന്താന്ന് വെച്ചാൽ നിവേദിക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നല്ലോ എന്ന് അവർക്ക് വല്ലാതെ വിഷമം തോന്നി. അപ്പൊ അവര് പറഞ്ഞു, ഇതാരാണോ എടുത്തുകൊണ്ട് പോയത് അവര് ആ ജന്മം ദരിദ്രരായി പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവര് മനസ്സുകൊണ്ടൊന്ന് പ്രാഗിപ്പോയി. എന്നിട്ട് ആ സമയം ഈ ആളെന്താ ചെയ്തത്? ഈ കള്ളൻ അത് കൊണ്ടുപോയിട്ട് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ കയറി. അവിടെ കയറിയ സമയത്ത് എന്താ സംഭവിച്ചത്? അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്ന സമയത്ത് എല്ലാവരും ബ്രാഹ്മ മുഹൂർത്തമായപ്പോഴേക്കും എഴുന്നേറ്റു. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റപ്പോൾ അവിടെ ഇയാളെ കാണുമ്പോഴേക്കും എല്ലാവരും പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇയാള് ഈ സംഭവം അവിടെ പൊതി താഴെ ഇട്ടിട്ട് അയാള് ഓടിപ്പോയി. അപ്പൊ ഈ ഗുരുപത്നി ഇതെടുത്തിട്ട് ആരാണോ കൊണ്ടുവന്ന് വെച്ചത് എന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആ പൊതി എടുത്തിട്ട് സൂക്ഷിച്ചു വെച്ചു. ആ പൊതിയായിരുന്നു ഇയാൾക്ക് സുദാമാവിനും കൃഷ്ണനുമായിട്ട് കൊടുത്തത്. അവര് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതായിരുന്നു. അപ്പൊ അവിടെ വെച്ചിട്ട് ഈ സുദാമാവ് എന്തായിരുന്നു? ബ്രാഹ്മണനായിരുന്നു. ബ്രഹ്മം എന്താന്ന് അറിയാം, ഭഗവാൻ ആരാണെന്ന് അറിയാം, കൃഷ്ണൻ ആരാണെന്ന് അറിയാം. അപ്പൊ സുദാമാവ് എന്താ ചെയ്തത്? സുദാമാവിന് അറിയാം കൃഷ്ണന് ഞാൻ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ദരിദ്രത എന്ന് പറയുന്നത് കൃഷ്ണന് വരരുത്. കൃഷ്ണന് വന്നു കഴിഞ്ഞാൽ ഓൾ ലിവിങ് എൻറ്റിറ്റീസ് ആണ് അനുഭവിക്കുക, എല്ലാവരും ഇതായിരിക്കും അനുഭവിക്കുക എന്ന് പറഞ്ഞിട്ടാണ് സുദാമാവ് അത് ഒറ്റയ്ക്ക് കഴിച്ചത്. ജസ്റ്റ് ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞേ ഉള്ളൂ. കർമ്മയോഗം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സന്യാസ യോഗമാണ്. 5.1 പറയുന്നു, അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. സന്യാസമാണ് നല്ലത്, കർമ്മം ഉപേക്ഷിക്കണം എന്നൊരിക്കൽ പറഞ്ഞു. പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഇതിൽ ഏതാണ് നല്ലത്? കർമ്മം ഉപേക്ഷിക്കണോ അതോ ഭക്തിപൂർവം കർമ്മം ചെയ്യണോ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ജസ്റ്റ് ഡൗട്ട്സ് ചോദിക്കുകയാണ്. ഭഗവാൻ ആ കർമ്മ സന്യാസ യോഗത്തെ പറ്റി കൂടുതൽ വിശദീകരിക്കാൻ
വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്ന സന്യാസി എന്ന് പറയുന്നത് കർമ്മഫലം എന്തായാലും അയാള് കുറെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അയാള് ഫാമിലി വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്, ഇത് ഡ്രസ്സ് ഇത് ഉപേക്ഷിച്ചിട്ടുണ്ട്. സന്യാസികൾക്ക് വേണ്ട ഡ്രസ്സാ ഉപയോഗിച്ചിരിക്കുന്നത്, കമണ്ഡലവും ഉണ്ട്, ജപമാലയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അയാള് ഫോൺ യൂസ് ചെയ്യുന്നത് തെറ്റൊന്നും അല്ല. പക്ഷെ അയാള് ഫോൺ യൂസ് ചെയ്യുന്നത് ചിലപ്പോ ഭൗതിക ആവശ്യങ്ങൾക്കായിരിക്കാം. പിന്നെ അയാളുടെ കയ്യില് സിഗരറ്റ് ഉണ്ട്. ഇങ്ങനെയുള്ള ആളുകളെയാണ് നമ്മള് മിഥ്യാചാരി എന്ന് പറയുന്നത്. മിഥ്യാചാരസ് ഉച്യത്തെ എന്ന് നിങ്ങൾ ശ്ലോകം വായിച്ചപ്പോ കേട്ടിട്ടുണ്ടാവും ജസ്റ്റ്. അപ്പൊ നമ്മള് ഡൗട്ട്സ് ചോദിക്കാണ് അർജുനൻ. നെക്സ്റ്റ് ഭഗവാൻ പറയുന്നു എന്താണ് നല്ലത് എന്ന് പറയുന്നു. സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ കരാവുഭോ തയോസ്തു കർമ്മ സന്യാസ കർമ്മയോഗോ വിശിഷ്യത്തെ. സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ കരാവുഭോ, കർമ്മ പരിത്യാഗവും രണ്ടും നല്ലത് തന്നെയാണ് അർജുന. മുക്തിക്ക് നല്ലത് തന്നെയാണ്. കർമ്മം ഉപേക്ഷിക്കുന്നതും സന്യാസവും നല്ലത് തന്നെ. കർമ്മം ഭക്തിപൂർവം കർമ്മം ചെയ്യുന്നതും നല്ലത് തന്നെ. അത് ഭക്തിയുക്തമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. നമ്മൾ ഇതെല്ലാം ഉപേക്ഷിക്കുന്നതിലും എത്രയോ നല്ലതാണ് ഭക്തിപൂർവമായിട്ടുള്ള സേവന കർമ്മം എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ നമ്മളുടെ പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ് ചെയ്യുക, ഭഗവാനിൽ സമർപ്പിക്കുക. ഇതാണ് നമ്മളോട് ഇന്നലെ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതിൽ പറയുന്ന സ്റ്റോറി ഏതാന്ന് വെച്ചാല് നൃഗരാജാവിന്റെ സ്റ്റോറിയാണ്. ഒരു ഓന്തായി മാറിയ ഒരു രാജാവിന്റെ സ്റ്റോറിയാണ്. കൃഷ്ണന്റെ പുത്രന്മാരെല്ലാവരും കൂടിയിട്ട് ഗാർഡനിൽ കളിക്കുകയായിരുന്നു ഒരു ദിവസം. പ്രദ്യുമ്നനുണ്ട്, സാമ്പനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം അവരെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പൊട്ടക്കിണറ്റിൽ, അവർക്ക് ദാഹം തോന്നിയ സമയത്ത് ഒരു പൊട്ടക്കിണറ്റിൽ കണ്ടു അവര്. ആ ഗ്രൗണ്ടില് അവര് വെള്ളം വേണം എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് നോക്കിയപ്പോഴെന്താ അവര് കണ്ടത്? ഒരു വലിയ ഓന്തിനെ കണ്ടു. വലിയ ഓന്താണ്. അതിനെ രക്ഷിക്കാൻ അവര് പല തരത്തിലും നോക്കി, എന്തെല്ലാം കയറൊക്കെ ഇട്ട് നോക്കിയിട്ടും അത് മുകളിലേക്ക് കയറി വന്നില്ല. അപ്പൊ അതിൽ ഒന്ന് രണ്ട് കുട്ടികൾ ഓടിപ്പോയിട്ട് കൃഷ്ണനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് നമ്മുടെ പറമ്പിൽ എന്ന് പറഞ്ഞു. കൃഷ്ണൻ വന്നിട്ട് കയറിട്ട് കൊടുത്തപ്പോഴേക്കും അത് വേഗം കയറി വന്നു. എന്നിട്ട് കൃഷ്ണൻ എല്ലാം അറിയാം, എന്നാലും മൃഗരാജാവിനോട്, ആ ഓന്തിനോട് ചോദിച്ചു എന്താണ്, ആരാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതിനെ തൊട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഓന്ത് എന്തായി മാറി? ഒരു രാജാവായി മാറി. അപ്പം ആ രാജാവായി മാറിയ ഓന്തിനോട് ചോദിച്ചു എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ജന്മത്തില് ഞാനൊരു രാജാവായിരുന്നു, അന്നദാനം ചെയ്തിട്ടുണ്ടായിരുന്നു, ഗോദാനം ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം സ്വർണവും എന്തും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഭൂദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്കെ ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്ത് സംഭവിച്ചു? ഒരു ദിവസം പശുവിനെ ദാനം ചെയ്തു. ബ്രാഹ്മണർക്കായിട്ട്, യൂത്ത് ആയിട്ടുള്ള ബ്രാഹ്മണർക്ക് കുറെ പശുവിനെ ദാനം ചെയ്ത സമയത്ത് ഒരു പശു എങ്ങനെയോ ഒരു ബ്രാഹ്മണന് കൊടുത്ത പശു തിരിച്ച് ഗോശാലയിലേക്ക് വന്നു. പിറ്റേ ദിവസം ആ പശുവിനെ എടുത്തിട്ട് വേറൊരു ബ്രാഹ്മണനെ കൊടുത്തു. അപ്പം ഫസ്റ്റ് വന്ന ബ്രാഹ്മണൻ ഇതന്വേഷിച്ച് വന്നപ്പോഴേക്കും ഈ പശുവിനെ കണ്ടിട്ട് രണ്ടാളും കൂടി തർക്കമായി. എനിക്ക് തന്നതാണ് എന്ന് പറഞ്ഞ് തർക്കമായി. രണ്ടാൾക്കും വേറെ പശുവിനെ തരാം എന്ന് പറഞ്ഞ അവര് രണ്ടാളും സമ്മതിക്കണം ഇല്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചു? യമരാജാവ് അടുത്തേക്ക് വന്നു. ഈ രാജാവിന്റെ എന്ന് വെച്ചാൽ സമയമായി, രാജാവിന്റെ അടുത്തേക്ക് വന്നപ്പോ പറഞ്ഞു, നിന്റെ സമയമായി, നിനക്ക് പാപം സംഭവിച്ചിട്ടുണ്ട്, നിനക്ക് ഒന്ന് നരക ജീവിതവും ഉണ്ട്, നിനക്ക് സ്വർഗ ജീവിതവും ഉണ്ട്, ധാരാളം കാര്യങ്ങൾ നീ നല്ലത് ചെയ്തിട്ടുണ്ട്, പക്ഷെ നിനക്ക് ഈ ഒരു ഇഷ്യൂലൂടെ നിനക്കൊരു പാപം സംഭവിച്ചിട്ടുണ്ട്. അപ്പം എന്താണ് നിനക്ക് ഫസ്റ്റ് വേണ്ടത് എന്ന് ചോദിക്കുന്നു. ഇത്രത്തോളം ദാനം ചെയ്ത് രാജാവായതുകൊണ്ട് ചോദിക്കുന്നു. അപ്പൊ ചോദിച്ചപ്പോഴേക്കും ഈ രാജാവ് പറഞ്ഞു, എന്തായാലും നല്ലത് ചെയ്തതിന്റെ അളവ് ചിലപ്പോ കൂടുതലായിരിക്കും, അപ്പൊ എനിക്ക് ഈ ചീത്ത ഫലം ആദ്യം അനുഭവിച്ച് തീർത്തോളാം എന്ന് പറയുന്നു. യമരാജാവ് അനുഗ്രഹവും കൊടുത്തു, കൃഷ്ണ ഭഗവാൻ വന്ന് നിന്നെ രക്ഷിച്ചോളും എന്ന് പറയുന്നു. അതാണ് ഈ സ്റ്റോറി. ത്യാഗത്തിന്റെ ഇത് പറഞ്ഞതുകൊണ്ടാണ്, ഭക്തിയുടെ സേവനവും ത്യാഗവും പറഞ്ഞതുകൊണ്ടാണ് ഈ സ്റ്റോറി നമ്മൾ ഇവിടെ ആഡ് ചെയ്തത്. നെക്സ്റ്റ് 5.3 പറയുന്നു, നിത്യ സന്യാസി യോനദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്തതാണ് നിത്യസന്യാസി. അല്ലാതെ നമ്മളിപ്പോ സന്യാസം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് നമ്മള് അവിവസ്ത്രം ഫോറസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഹിമാലയത്തിലേക്കോ ഒന്നും പോകുന്ന ആളല്ല സന്യാസി. ഭഗവാന്റെ വാക്കുകൂടെ പറഞ്ഞാൽ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ, അത് നമ്മുടെ ദശാശ്രമിയായാൽ കൂടി നമ്മുടെ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യരുത്. നമുക്കൊന്നുമില്ല, നമ്മൾ ചെയ്യുന്നത്
നമ്മൾ ചെയ്യുന്നു അതിന്റെ ഫലം ഭഗവാൻ തരും എന്ന് വിശ്വസിക്കുന്നത്. മഹാഭാഗമായ അർജുന, അയാൾ പാപങ്ങളിൽ നിന്നൊഴിഞ്ഞ്, അപ്പോൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. ഗൃഹസ്ഥാശ്രയനായാൽ കൂടി അയാൾക്ക് കർമ്മഫലത്തിൽ ആഗ്രഹമോ വെറുപ്പോ ഇല്ലെങ്കിൽ അയാളാണ് നിത്യ സന്യാസി. അയാൾക്ക് കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം കൂടി ഭഗവാൻ ഓഫർ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഇതിന്റെ സന്യാസ മഹാഭാവോ യോഗത അപ്പോൾ എല്ലാ കർമ്മങ്ങളും പോലും സന്യാസിയാണ് എന്ന് പറഞ്ഞ് ഹിമാലയത്തിൽ പോയിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിനകത്ത് ഒരു ബ്ലിസ് എന്ന ഫീലിംഗ് വരണം എന്നില്ല. ബ്ലിസ് ആണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ് ആണ്, സമാധി സ്റ്റേജ് ആണ് ഫുൾ ബ്ലിസ് എന്ന് പറയുന്നത്. ആ സ്റ്റേജ് വരണം എന്നില്ല. പക്ഷേ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തോഷം നേടാനാവില്ല. ഭക്തിയോടുകൂടി നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് അതിൽ നിന്ന് സന്തോഷമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സന്യാസം ഹിമാലയത്തിൽ പോയിരുന്നു എന്ന് വെച്ചാലും നമുക്ക് ആ സ്റ്റേജ് ഉണ്ടാവണം എന്നില്ല. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഡിവോഷണൽ സർവീസ്, അത് നമ്മൾ ചെയ്യുന്നത് ഡെയിലി ചെയ്യുന്നതാവാം, നമ്മൾ ഡെയിലി പൂജാ റൂമിൽ തൊഴുന്നതാകാം, അമ്പലത്തിൽ പോകുന്നതാവാം. നമ്മുടെ മനസ്സിൽ എന്താണോ ഭക്തി എന്ന് തോന്നുന്നത് അതിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ വേർഡ് കുറച്ച് ഓൾഡ് യൂസേജ് ആണ് പ്രഭുപാദരുടെ ബുക്സിൽ നമ്മൾ കാണുക. ജസ്റ്റ് ഭക്തി ഡിവോഷണൽ സർവീസ് എന്ന് ഉദ്ദേശിച്ചാൽ മതി. ചിന്താശാലിയായ ഒരു വ്യക്തി അചരേണ പരമപദം പ്രാപിക്കും. അപ്പം ഭക്തി മാത്രമേ നമുക്ക് പൂർണ്ണമായ അംശം നമുക്ക് ലഭിക്കുള്ളൂ. അതാണ് ഇത് കാണിച്ചിരിക്കുന്നത്. സന്യാസസ്തു മഹാഭാഹോ ദുഃഖമാപ്തമായ യോഗയുക്തോ മര്യാഭ്യമ നചരേണാദി ഗച്ഛതി. ഭഗവത് സേവനമില്ലാതെ ഒരു സന്യാസിക്കാണെങ്കിലും സന്തോഷം ഉണ്ടാവുകയില്ല. ഇനി 5.10 പറയുന്നു, ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേ ന സ പാപേന പത്മപത്രമിവാംഭസ. ആസക്തി കൂടാതെ ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ. സംഗം എന്ന് പറഞ്ഞാൽ ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പം താമരയില നമുക്കറിയാം, എത്ര നേരം വെള്ളത്തിലിട്ടാലും അത് നനയില്ല, അതിന് നനവ് സംഭവിക്കില്ല. അതുപോലെ നമ്മളുടെ ഫലത്തെ പരമപുരുഷന്, ഫലം എന്ന് മാത്രമല്ല നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ തന്നെ നമ്മൾ പരമപുരുഷൻ ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞാല് പിന്നെ നമ്മളുടെ പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ് വളരെ ഭംഗിയായിട്ട് സാവധാനം സിമ്പിളായിട്ട് ചെയ്തു പോകുന്ന ഒരാൾക്ക് ഈ ഭൗതിക ബന്ധനം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. 5.12 പറയുന്നു, യുക്തകർമ്മ ഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സത്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ, സ്ഥിരചിത്തൻ എന്ന് പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്ന് വെച്ചാൽ അയാൾക്ക് ടെൻഷൻ ഒന്നുമില്ല, ഒക്കെ ഭഗവാൻ നോക്കിക്കോളും. അനന്യാശ്ചിന്തയന്തോ മാം യജനാ പരിപാസതേ. അനന്യാശ്ചിന്തയന്തോ മാം, ഒന്നിലും വേറെ ഒന്നിലും ചിന്ത കൊണ്ടുപോകാതെ ആരാണോ എന്നെ പ്രാർത്ഥിക്കുന്നത് അയാൾക്കില്ലാത്തതും ഞാൻ നൽകും, ഉള്ളതെല്ലാം ഞാൻ സംരക്ഷിക്കും. അനന്യാശ്ചിന്തയന്തോ മാം യജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഞാൻ അയാളുടെ യോഗക്ഷേമം ഞാനാണ് നോക്കുക. ഭഗവാൻ നമ്മളോട് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുക, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം, നമ്മൾ ചെയ്യുന്ന ഓഫീസിൽ പോയിട്ട് ചെയ്യുന്നതാണെങ്കിലും വീട്ടിലെ ജോലിയാണെങ്കിലും നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസ് ആണെങ്കിലും ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്തും നമ്മൾ എന്താ ചെയ്യേണ്ടത് ഒക്കെ ഭഗവാൻ തന്നിട്ടുള്ളതാണ്. നമ്മൾ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. ആ ഒരു ബോധത്തോടു കൂടി നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക, നമ്മൾ പീസ്ഫുൾ ആയിരിക്കും, നമ്മളുടെ മനസ്സ് ടെൻഷൻ ഇല്ലായിരിക്കും. ഓ ഇതാണെങ്കിൽ ഇത് ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ എന്താണ്, നമ്മളുടെ തന്നെ കർമ്മഫലമാണ്
കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതേസമയം ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. നമുക്ക് തന്നെ അറിയാം, നമ്മളാണ് ഇതൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു ബിസിനസ്സിൽ ഒരു ലോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക, ഇതൊക്കെ ഞാനാണ് ചെയ്തത് എന്നുള്ള ഫീലിംഗ് ആണെങ്കിൽ അയാള് ഫുള്ളി ഡെസ്പറേറ്റ് ആയിട്ട് മാറും. അയാൾക്ക് ആകെപ്പാടെ ഡൗൺ ആയിട്ട് പോകും അയാൾ. അതേസമയം ഒക്കെ ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴോ നമുക്ക് ഒരു സമാധാനം ഉണ്ടാവും. ഭഗവാൻ ഉണ്ട് നമുക്ക് എന്നുള്ള ഒരു സമാധാനം. ജസ്റ്റ് അത് മാത്രമേ ഭഗവാൻ ചോദിക്കുന്നുള്ളൂ. നമ്മളോട് എന്താ പറയുന്നത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭഗവാനിൽ സമർപ്പിക്കുക, നീ ടെൻഷൻ കൂടാതെ പീസ്ഫുൾ ആയിട്ട് ഇരിക്കുക. ഈ 5th ലെസണിലാണ് ഭഗവാൻ പീസ് ഫോർമുല പറയുന്നത്, നമുക്ക് എങ്ങനെയാണ് പീസ്ഫുൾ ആയിട്ട് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മള് നെക്സ്റ്റ് 5.14 പറയുന്നു, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മ ഫലസംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് നമ്മളുടെ ഇതൊന്നും നമ്മളുടെ ആത്മാവല്ല ചെയ്യുന്നത്, നമ്മളുടെ ശരീരമാണ് ചെയ്യുന്നത്. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മളുടെ ശരീരവും അതിനുള്ളിലുള്ള ബുദ്ധിയും മനസ്സും നമ്മളുടെ ഫോൾസ് ഈഗോയും ആണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആത്മാവ് നമ്മളോട് ഇതെല്ലാം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. പിന്നെ ആരാണ് ഇതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്? പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ. പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള നമ്മളുടെ ക്യാരക്ടർ എന്ന് പറയുന്നതാണ് പ്രകൃതി എന്ന് പറയുന്നത്. സത്വഗുണം, രജോഗുണം, തമോ ഗുണം. അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഏത് ഗുണത്തിലാണോ അതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ പ്രവൃത്തികൾ വരിക. അതുകൊണ്ടാണ് എപ്പോഴും ഞാനിവിടെ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ പറയുന്നത്, സത്വഗുണത്തിലേക്ക് പതുക്കെ നമ്മളുടെ മനസ്സിനെയും നമ്മളുടെ ഇന്ദ്രിയങ്ങളെയും സത്വഗുണത്തിലേക്ക് ആക്കുക. നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന ജപങ്ങളും നമ്മൾ ചെയ്യുന്ന ഈ ഭക്തി ഡിവോഷണൽ സർവീസും കൊണ്ട് നമുക്ക് സത്വഗുണത്തിലേക്ക് മാറാം. ഏത് സമയം രജോഗുണവും തമോ ഗുണവും അതിനെ ജയിക്കാൻ സമ്മതിക്കരുത്. നമ്മൾ സത്വഗുണമാണ് ജയിപ്പിക്കേണ്ടത്. എന്നിട്ട് ആ സത്വഗുണത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനേക്കാളും ഉയരത്തിലുള്ള ശുദ്ധ സത്വഗുണത്തിലേക്ക് പോകാൻ നമുക്ക് ഈസി ആയിരിക്കും. എപ്പോഴും നമ്മൾ പീസ്ഫുൾ ആയിരിക്കും. ഈ ഇത്രയും 5.14 വരെ നമ്മൾ ഇപ്പൊ പറഞ്ഞു. മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ചോദിക്കുക. 5.17 പറയുന്നു, തദ്ബുദ്ധയസ്തദാത്മാന സന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തി ജ്ഞാനനിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ചിലപ്പോൾ നമുക്ക് അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ നമ്മൾ മുക്തി കിട്ടിയില്ല എന്ന് വരാം. നമ്മുടെ അത്രത്തോളം നമ്മുടെ ഡിഗ്രി കൂടിയില്ല എന്ന് വരാം. ഭഗവാനിൽ അത്രത്തോളം നമ്മുടെ മനസ്സ് വന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ സത്വഗുണത്തിൽ തന്നെ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഇന്നലെ നമ്മൾ കേട്ടു, ആരാണ് ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം, ഞാനാണ് ഉണ്ടാക്കിയത്, ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം, ഗുണകർമ്മ വിഭാഗശഃ. ഗുണവും കർമ്മവും നോക്കിയിട്ടാണ് ചാതുർവർണ്ണ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ബ്രാഹ്മണനാവാം, ക്ഷത്രിയനാവാം, വൈശ്യനാവാം, ശൂദ്രനാവാം. എന്തും നമ്മളുടെ ഗുണങ്ങൾ അനുസരിച്ച് നമ്മളുടെ കർമ്മം അനുസരിച്ചിട്ടാണ് ഭഗവാൻ നമ്മളെ അത് തിരിച്ചു തന്നിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ സത്വഗുണത്തിലിരിക്കുന്ന സമയത്ത് നമ്മുടെ ദേഹം ത്യജിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ജന്മവും നമുക്ക് ബ്രാഹ്മണനായിട്ടോ അതല്ലെങ്കിൽ ഉയർന്ന കുലത്തിലോ ഉയർന്ന ആളായിട്ട് ബുദ്ധിയുള്ളവനായിട്ട് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ളപ്പോ എന്താ സംഭവിക്കുക? അങ്ങനെയുള്ളപ്പോ നമുക്ക് ഭഗവാനിലെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് അത് കഴിഞ്ഞിട്ടുള്ള ലൈഫെങ്കിലും നമുക്ക് പരമപദം പ്രാപിക്കാനുള്ള ഒരു ചാൻസ് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്താ പറയുന്നത്? ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം കൃഷ്ണനാണ് എന്ന് പറയുമ്പോൾ നമുക്ക് മുക്തിമാർഗത്തിൽ നമ്മൾ മുന്നേറുന്നു എന്നതുകൊണ്ടാണ് പറയുന്നത്. ജ്ഞാന നിർധൂത കൽമഷ, നമ്മുടെ പാപങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ മീൻ ചെയ്തിരിക്കുന്നത്. എങ്ങനെയായിരിക്കണം നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത്? നമ്മളുടെ ബുദ്ധി എപ്പോഴും തൊട്ടിലെ കുഞ്ഞിനെ നോക്കുന്ന അമ്മയുടെ അവസ്ഥയായിരിക്കണം നമ്മളുടെ മനസ്സിൽ. തൊട്ടിലെ കുഞ്ഞ് എന്ത് ചെയ്താലും അത് അമ്മ എന്തെല്ലാം ജോലികൾ ചെയ്യുമ്പോഴും അമ്മയുടെ മനസ്സ് തൊട്ടിലെ കുഞ്ഞിലായിരിക്കും. അതുപോലെയാണ് നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത്. ഏത് സമയവും ഭഗവാനിലായിരിക്കണം. മന്മനാ ഭവമത് ഭക്തോ മദ്യാജീമാം നമസ്കുരു. ഏത് സമയവും നമുക്ക് ഭഗവാന്റെ ചിന്തയായിരിക്കണം. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് 9th ലെസണില് 34th ശ്ലോക പറയുന്നു, മന്മനാ ഭവമത് ഭക്തോ. ഏത് സമയവും എന്നോട് ചേർന്നിരിക്കുക, മനസ്സുകൊണ്ട് ചേർന്നിരിക്കുക, പ്രേമഭക്തി കൊണ്ട് ചേർന്നിരിക്കുക എന്ന് പറയുന്നു. സ്നേഹം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരോടും നമുക്ക് സ്നേഹം തോന്നാം. അതേസമയം പ്രേമം എന്ന് പറയുന്നത്
പറയുന്ന പ്രേമഭക്തി എന്നൊക്കെ പറയുന്നത് വളരെ കുറച്ച്, വളരെ ഒരാളോടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ പ്രേമം എന്ന് പറയുന്ന ആ സ്ട്രോങ് ആയിട്ടുള്ള വികാരം നമുക്ക് തോന്നുക. ആ ഒരു ഫീലാണ് നമ്മൾ ഭഗവാനിലേക്ക് കൊണ്ടുവരേണ്ടത്. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കുക? ഭഗവാൻ പറയുന്നു നമ്മൾക്ക് ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുക്തിമാർഗത്തിൽ നമുക്ക് മുന്നേറാം എന്ന് പറയുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മളിത് ആദ്യത്തെ സെക്കൻഡ് ലെസണിൽ നമ്മൾ പഠിച്ചതാണ്. ബ്രഹ്മൻ ഫസ്റ്റ് റിയലൈസേഷൻ ആണ്. നമ്മൾ ബ്രഹ്മൻ എന്ന് പറയുന്നത് മിക്കവാറും ആളുകൾ ഇതിൽ സ്റ്റോപ്പ് ചെയ്യും, എന്നിട്ട് ബ്രഹ്മജ്യോതി എന്ന് പറയുന്ന ആ ലെവലിലേക്ക് പോകും. അത് വളരെ ടഫസ്റ്റ് ആയിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ്? നമുക്കൊരു വേ, ഏതാണ് വേ എന്ന് നമുക്ക് മനസ്സിലാവില്ല. എവിടെയും വെളിച്ചമാണ് യൂണിവേഴ്സിൽ, അല്ലെങ്കിൽ എവിടെയും ഇരുട്ടായിരിക്കും. അപ്പൊ എങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത് എന്നുള്ളതിന് നമുക്ക് നോർമൽ ആയിട്ട് നമുക്ക് വേ മനസ്സിലാവില്ല. സെക്കൻഡ് വൺ വരുന്നത് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദരേ എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേജ് ബ്രഹ്മൻ, സെക്കൻഡ് സ്റ്റേജ് പരമാത്മാവ്. അത് നമ്മളുടെ സാക്ഷിയായിട്ട് നമ്മുടെ ഹൃദയത്തിനുള്ളിലുണ്ട്. സർവസ്യ ചാഹം ഹൃദയ സന്നിവിഷ്ടോ എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹൃദയത്തിൽ ഞാൻ ഇരിക്കുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദയശേ അർജുന തിഷ്ഠതി. ഈശ്വര സർവഭൂതാനാം, ഈശ്വരനായിട്ട് സർവഭൂതങ്ങളിലും ലിവിങ് എൻറ്റിറ്റീസിലും ഹൃദയശേ ഹൃദയത്തിനുള്ളിൽ ഞാൻ ഇരിക്കുന്നു അർജുന എന്ന് ഭഗവാൻ പറയുന്നു. ഈ ഭഗവാൻ പരമാത്മാവ് നമ്മളുടെ സാക്ഷിയായിട്ട് നമ്മുടെ ആത്മാവിന് തൊട്ടടുത്തിരിക്കുന്നുണ്ട്. ഹൃദയത്തിനുള്ളിലാണ് ആത്മാവും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ബ്രെയിൻ ഡെത്ത് ഒക്കെ സംഭവിച്ചാലും ഹൃദയം മിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ചാൻസ് ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം ഹൃദയത്തിനുള്ളിലാണ്. ഹൃദയം സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് റീ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നമുക്കത് എന്താ പറയാ എവിഡൻസ് അല്ലെങ്കിൽ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഹൃദയശേ അർജുന തിഷ്ഠതി. ഇത് ഭഗവാൻ ഭഗവത്ഗീതയില് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ 6 ഗുണങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. വളരെയധികം അൾട്ടിമേറ്റ് ആയിട്ടുള്ള എല്ലാം, എത്രയോ അളവില്ലാതെ അളവില് ഭഗവാന്റെ അടുത്ത് ഈ നോളജ് ഉണ്ട്, ശ്രേയസ് ഉണ്ട്, ബ്യൂട്ടി ഉണ്ട്, സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്, സ്ട്രെങ്ത് ഉണ്ട്, റിനൗൺസിയേഷൻ ഉണ്ട്, വൈരാഗ്യമുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? നമ്മൾ ഭഗവാനെ തൊഴുതു കഴിഞ്ഞാൽ, ഭഗവാനിൽ ആശ്രയം പ്രാപിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കുറച്ചായിട്ടെങ്കിലും ഭഗവാൻ നമുക്ക് തന്നുകൊള്ളും. എന്തുകൊണ്ടാണ്? നമ്മളിപ്പോ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ എല്ലാ ഡെമിഗോഡ്സും തൃപ്തരാകും. ഭഗവാനെ തൊഴുതു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാൻ ഏറ്റവും മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മള് ഒരു രാജാവിനെയാണ് തൊഴുന്നത് എന്നുണ്ടെങ്കിൽ രാജാവിനോട് നമ്മൾ വീട്ടിൽ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളുടെ എവിടെയെങ്കിലും വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അസോസിയേറ്റ്സ് കൂടിയിട്ടാണ് രാജാവ് വരിക. അതുപോലെയാണ് ഭഗവാൻ അസോസിയേറ്റ്സ്. അപ്പൊ ഇങ്ങനെ ഡെമിഗോഡ്സ് എല്ലാവരും നമ്മളോട് തൃപ്തരായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള. നമ്മളോട് പറയുന്നു ഭഗവാൻ ആശ്രയം പ്രാപിക്കൂ. അപ്പൊ മാമേകം ശരണം വ്രജ്, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ. ഭഗവാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. അപ്പം മച്ചിത്ത് സർവദുർഗാണി എന്താ ഭഗവാൻ പറയുന്നത്? ലാസ്റ്റ് കൺക്ലൂഷനിൽ ഭഗവാൻ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് അർജുന എന്നെ ആശ്രയിക്കേണ്ടത്? മച്ചിത്ത്, എന്നിൽ മനസ്സുറപ്പിക്കേണ്ടത് എന്തുകൊണ്ടാണ്? മച്ചിത്ത് സർവദുർഗാണി മത്പ്രസാദാ തരിഷ്യതി. എല്ലാ ദുർഗങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഹിൻഡ്രൻസും ഭഗവാനായിട്ട് മത്പ്രസാദാത്, എന്റെ പ്രസാദം കൊണ്ട് എല്ലാം നിന്റെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. അതുകൊണ്ടാണ് മനസ്സ് നമ്മളെ തൊട്ടിലെ കുഞ്ഞിനോട് അമ്മ കാണിക്കുന്ന അതേപോലെയാണ് നമ്മളുടെ മനസ്സ് ഭഗവാനിലേക്ക് അട്രാക്ട് ആവേണ്ടത്. ആ ഒരു മാഗ്നറ്റ് എന്ന് പറയുന്നത്, ഒരു മാഗ്നറ്റിലേക്ക് എങ്ങനെയാണോ അയേൺ ഒക്കെ വന്നിട്ട് ഒരു സൂചിയാണെങ്കിൽ ഒരു മാഗ്നറ്റിലേക്ക് എത്ര സ്പീഡിലാണ് വരുന്നത്, അതുപോലെ ആയിരിക്കണം നമ്മളുടെ മനസ്സ് ഭഗവാനിലേക്ക് അട്രാക്ട് ആയിട്ടിരിക്കുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക? ആദ്യം ഭഗവാനോട് നമ്മൾ അങ്ങോട്ട് അട്രാക്ട് ആവേണ്ടി വരും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക? നമ്മൾ ഭക്തരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പിന്നെ നമ്മളോടാണ്, ഇങ്ങോട്ടാണ് അട്രാക്ട് ആവുക. എന്തുകൊണ്ടാ? ഭഗവാൻ പറയുന്നു അഹം ഭക്ത പരാധീന, ഞാൻ ഭക്തന് അധീനനാണ്. ദുർവാസ മഹർഷിയോട് അംബരീഷ മഹാരാജാവിന്റെ ആ സ്റ്റോറിയിൽ നമ്മൾ കേൾക്കും. ദുർവാസ മഹർഷിയോട് എന്താ പറയുന്നത്? ഭഗവാൻ മഹാവിഷ്ണു എന്താ പറയുന്നത്? അഹം ഭക്ത പരാധീന, ഞാൻ ഭക്തന് അധീനനാണ്. ആദ്യം മാഗ്നറ്റിലേക്ക് നമ്മൾ അങ്ങോട്ട് പോയി, ഭഗവാനോട് നമ്മൾ അങ്ങോട്ട് പോയി ഭക്തി കാണിക്കുമ്പോ ഭഗവാൻ പിന്നെ നമ്മളുടെ മനസ്സിൽ നിന്ന് വിട്ടുപോവില്ല. ഹരീഷ് ചിത്തം സമാശ്രയേ, നമ്മളുടെ ചിത്തത്തിനുള്ളില് ഭഗവാൻ വൈകുണ്ഠ ലോകം ഉപേക്ഷിച്ചിട്ടാണ് നമ്മളുടെ ചിത്തത്തിൽ വന്നിരിക്കുന്നത്.
അപ്പം ഹരിശ്ചിത്തം സമാശ്രയത്, ഹരി വന്ന് ചിത്തത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? എല്ലാ ദുർഗങ്ങളും മത്പ്രസാദ തരിഷ്യതി, എല്ലാ തടസ്സങ്ങളും നമ്മളുടെ മാറിക്കിട്ടും. ഇപ്പൊ തന്നെ നിങ്ങൾ 5th ഡേ ആയിട്ടുണ്ട്. 5th ഡേ നിങ്ങൾ ഓരോ മാല വെച്ച് ജപിക്കാൻ തുടങ്ങിയാൽ പോലും അതിന്റെ എഫക്റ്റ് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടാവും. മനസ്സ് പതുക്കെ പതുക്കെ പ്യൂരിഫൈഡ് ആവാൻ തുടങ്ങിയിട്ടുണ്ടാവും. കൂടുന്നതോടനുസരിച്ച് നമ്മൾ ഭഗവത്ഗീത വായിക്കുക, ഭഗവത്ഗീത വായിക്കുന്നതോടൊപ്പം തന്നെ ഭാഗവതം വായിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സ് പവിത്രമാകുന്ന മനസ്സിൽ ഭഗവാൻ ഓടി വന്നിരിക്കും. അഹം ഭക്ത പരാധീന, ഭഗവാൻ ഭക്തന് അധീനനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രത്തോളം കഴിവുള്ള, ഇത്രത്തോളം ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന ഭഗവാൻ, അഹം ആദിർഹി ദേവാനം, ഞാനാണ് ആദി, ദേവന്മാർക്കും കൂടി ആദി എന്ന് പറയുന്ന ഭഗവാൻ വന്നിട്ട് നമ്മളുടെ ഹൃദയത്തിൽ നമ്മൾക്ക് അധീനനായിട്ടിരിക്കുക എന്ന് പറയുന്ന, അതിനപ്പുറം ഭാഗ്യം വേറെ എന്തെങ്കിലും ഉണ്ടോ? അതുകൊണ്ടാണ് ഭക്തനാണ് ഏറ്റവും ലക്കിയസ്റ്റ് എന്ന് നമ്മൾ പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് എന്താന്ന് വെച്ചാല് നമ്മുടെ ക്രോധം എല്ലാം കുറയ്ക്കാനുള്ള ഒരു കാര്യമാണ് ഭഗവാൻ പറയുന്നത്. 5.18 പറയുന്നു, വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവശ്വപാകേച്ച് പണ്ഡിത സമദർശിന. ഇതിൽ കാണിച്ചിരിക്കുന്നു, ഒരു ആന കാണുന്നു, ആനപ്പാപ്പാൻ കാണുന്നു, ശൂദ്രനെ കാണുന്നു, ഒരു നായക്കുട്ടിയെ കാണുന്നു. ഇതെല്ലാം കാണുന്നതില് സമദർശിയായിട്ടുള്ള പണ്ഡിതൻ ആരാണ്? സമദർശി ഒരേപോലെ കാണുന്നത് ആരാണ്? വിദ്യാവിനയ സമ്പന്നെ, വിദ്യ കൊണ്ട് വിനയനായിരിക്കുന്ന ബ്രാഹ്മണൻ. എന്താണ് മനസ്സിലാവുക? ബ്രാഹ്മണനിലും ഗവി പശുവിലും ആനയിലും നായക്കുട്ടിയിലും നായയെ പാകം ചെയ്ത് കഴിക്കുന്ന ചണ്ടാണലിനും ഒരേ ചൈതന്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന ആളാണ് അറിവും വിനയമുള്ള ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. പണ്ഡിത സമദർശന, അയാളെയാണ് പണ്ഡിതൻ എന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നു എല്ലാവരിലും ഒരേ ചൈതന്യമാണ്. ഉറുമ്പിലാണെങ്കിലും ആനയിലാണെങ്കിലും നായക്കുട്ടിയിലാണെങ്കിലും മനുഷ്യനിലാണെങ്കിലും ഒരേ ചൈതന്യമാണ്. എന്റെ തന്നെ അംശം, മമൈ വാംശോ ജീവലോകേ ജീവഭൂത സനാതന, സനാതനമായിട്ടുള്ള എന്റെ തന്നെ അംശമാണ് ഓരോരുത്തരിലും ഉള്ളത് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ള പണ്ഡിതൻ, സമദർശിയായിട്ടുള്ള പണ്ഡിതൻ ഒരുപോലെയാണ് കാണിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ദേഷ്യം കാണിക്കരുത്, അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കരുത് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ജീവിക്കാൻ അർഹതയുള്ളത് പോലെ തന്നെ നമ്മളുടെ സഹജീവികൾക്കും ജീവിക്കാൻ അർഹതയുണ്ട്. അതുകൊണ്ടാണ് ഒരേ ചൈതന്യമാണ് ഇതിലെല്ലാം ഉള്ളത്. ബോഡി മാത്രമേ വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളൂ. മെയിൻ നോൺ വെജിറ്റേറിയൻ പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഇതേ ജന്തുക്കളാണ് അടുത്ത ജന്മത്തിൽ വന്ന് നമ്മളെ കൊല്ലാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മളെ കൊല്ലുക. എന്തുകൊണ്ടാണ്? നമ്മൾ അവരെ കൊന്നു കഴിഞ്ഞു, നമ്മൾക്ക് വേണ്ടിയിട്ട്, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊന്നു കഴിഞ്ഞു. എത്രമാത്രം നികൃഷ്ടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് വെച്ചിരിക്കുന്നത്. നമ്മളെ ഇസ്കോണില് 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഉണ്ട്. കൂടുതൽ മുമ്പിലേക്ക് പോകുന്തോറും നിങ്ങൾക്കത് മനസ്സിലാവും. 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് എന്താന്ന് വെച്ചാല് ഇതാണ്, നോൺ വെജിറ്റേറിയൻ കഴിക്കരുത്. പിന്നെ എന്താണ് ഇല്ലിസിറ്റ് സെക്സ് എന്ന് വെച്ചാല് ആവശ്യമില്ലാത്ത റിലേഷൻസിൽ പെടാതിരിക്കുക. ഫ്രണ്ട്ഷിപ്പ് ഓക്കെ, അതിനപ്പുറത്തേക്ക് പോകാതിരിക്കുക. നോ ഗാംബ്ലിംഗ്, നോ മീറ്റ് ഈറ്റിംഗ്, അതുപോലെയുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. നോ ഇൻടോക്സിക്കേഷൻ, കള്ളുകൂടി അതുപോലെയുള്ള കാര്യങ്ങൾ, ഒരു അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒന്നും നമ്മൾ ചെയ്യരുത്. എന്തുകൊണ്ടാണ് അഡിക്ഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത് എന്ന് പറയുന്നത്? ഒരേ തരത്തിൽ നമ്മളുടെ മനസ്സ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ മനസ്സ് ഇൻടോക്സിക്കേഷന്റെ സമയത്ത് എന്താ സംഭവിക്കുക? നമുക്ക് പ്രാർത്ഥിക്കണം, ജപിക്കണം, അതുപോലെയുള്ളതൊന്നും നമുക്ക് തോന്നില്ല. അതേസമയം നമ്മൾ തമോ ഗുണികളായിട്ട് മാറും. ആ തമോ ഗുണത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഇസ്കോണില് വെച്ചിരിക്കുന്നത്. ഇപ്പം നെക്സ്റ്റ് 20 പറയുന്നു. 5.20 ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മവേദ് ബ്രഹ്മണി സ്ഥിരഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. മെറ്റീരിയൽ ലൈഫിനേക്കാളും അയാള് ഇറ്റേണൽ ലൈഫിലേക്ക് പോകാൻ അയാള് അർഹത വന്നു കഴിഞ്ഞാൽ മാത്രമേ ഭഗവാൻ നമ്മളെ ഇറ്റേണൽ ലൈഫിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മെറ്റീരിയൽ ലൈഫിൽ തന്നെ ദുഃഖാലയം, അശാശ്വതം, ടെമ്പററി ആയിട്ടുള്ള ഈ ദുഃഖാലയത്തിൽ കിടന്ന്
നരകിക്കുകയേ ഉള്ളൂ. നമ്മൾ എന്തെല്ലാം ഹാപ്പിനെസ് ഉണ്ട് നമുക്ക് എന്ന് പറഞ്ഞാലും അതിനുള്ളിലുള്ളത് ദാവാഗ്നി തന്നെയാണ്. നമ്മളുടെ ഉള്ള് തപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മളുടെ ബേസ് എന്ന് പറയുന്ന മനസ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വരൂപം, സത്ത് ചിത്ത ആനന്ദം. ആ അവസ്ഥയിലേക്ക് നമ്മളുടെ മനസ്സ് പോകാൻ ഭൗതിക ലോകത്തില് വളരെ ഡിഫിക്കൽട്ട് ആണ്. ഭക്തിപൂർവം ഭക്തിയോടുകൂടി എല്ലാം കർമ്മമെല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്ന ആൾക്ക് മാത്രമേ ആ ഒരു ഫീലിലേക്ക്, ആ ബ്ലിസ് എന്ന് പറഞ്ഞ ഫീലിംഗ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഭഗവാനോട് അടുത്ത് നിൽക്കും തോറും ഭഗവാന്റെ ബ്ലിസ് എന്ന് പറയുന്നത് കാറ്റ് നമ്മളുടെ പൂക്കളുടെ സുഗന്ധമെല്ലാം കൊണ്ടുവരുന്നത് പോലെ തന്നെ നമുക്ക് ആ ഭഗവാനെ ഫീൽ ചെയ്യാൻ പറ്റും. നമുക്ക് ഭഗവാനെ ചിലപ്പോൾ കുറൂരമ്മയ്ക്കോ അതല്ലെങ്കിൽ പൂന്താനത്തിനൊക്കെ വിൽവമംഗലം സ്വാമിയാരൊക്കെ കണ്ടതുപോലെ നമുക്ക് ഭഗവാനെ കാണുന്നുണ്ടോ നമുക്കറിയില്ല. ഭഗവാന്റെ രൂപത്തിലല്ലായിരിക്കും ചിലപ്പോൾ വരുന്നത്, പക്ഷെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമുക്ക് ആ ഫീല് നമുക്ക് മനസ്സിലാവും. നമ്മുടെ മനസ്സ് ശാന്തവും സന്തോഷവും എല്ലാം ഫീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഭഗവാൻ നമ്മളുടെ ഹൃദയത്തിൽ വന്ന് വളരെയധികം ഹാപ്പി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞു എന്നുള്ളത്. ഓൾറെഡി ഭഗവാൻ അവിടെ ഉണ്ട്. ഭഗവാൻ പക്ഷെ നമ്മുടെ ആത്മാവ് എന്താഗ്രഹിക്കുന്നത്, നമ്മുടെ ശരീരം എന്നുള്ളത് ഭഗവാന് മനസ്സിലാവും. എന്തുകൊണ്ടാണ്? തൊട്ടടുത്തായിരിക്കുന്നത് ആത്മാവിന്റെ. അപ്പൊ ഭഗവാന് അത് അറിയാം നമ്മളുടെ ഫീൽ എന്താണ്. അതുകൊണ്ടാ പറയുന്നത് നമ്മൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും. ഇന്നൊരു മാതാജി പാടുന്നത് കേട്ടിരുന്നു, ഭഗവാൻ ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് പാടുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മളെ പാട്ടൊക്കെ നമ്മൾ എന്തുകൊണ്ടാണ് ഇതെല്ലാം തന്നെയാണ് ആ പാട്ടിലൂടെ വളരെ ലളിതമായിട്ട് ആ മാതാജി ഇന്ന് പാടിയത്. അപ്പൊ 5:20 പറയുന്നു, ന പ്രഹൃഷ്യ പ്രിയം പ്രാപ്യ നോ ദ്വിജയ പ്രാപ്യ ചാപ്രിയം സ്ഥിര ബുദ്ധിര സമൂഢോ ബ്രഹ്മവേദ് ബ്രഹ്മണി സ്ഥിത. നമ്മൾ പറഞ്ഞു ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ എന്തായാലും നമ്മളൊരു ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിര ബുദ്ധിയായിട്ടിരിക്കുന്നവൻ ഇറ്റേണൽ ലൈഫില് അർഹതയുണ്ട്. നെക്സ്റ്റ് 5.22 പറയുന്നു, യേഹി സംസ്പർശജ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്ത വന്തകൗന്ദേയ നതേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. എന്തെല്ലാമാണെങ്കിലും അയാളൊരു നോർമൽ ആയിട്ടിരിക്കും. ഇത് ഓവർ ഹാപ്പിനെസ് ഇല്ല, ഓവർ സാഡ്നെസ് ഇല്ല. എന്നാലും ഫീലിങ്സ് ഉണ്ടാവരുത് എന്നല്ല പറയുന്നത്. അതിനെയൊന്നും ബന്ധിക്കപ്പെടാതിരിക്കുക, നമ്മളുടെ ആത്മാവിനെ കൊണ്ടുപോയി അതിലൊക്കെ ബന്ധിപ്പിക്കാതിരിക്കുക. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യം അവസാനവും ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാം നമുക്ക് ഇപ്പൊ ഒരു ഫോൺ വാങ്ങിച്ചു, നമ്മൾ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാല് ഒരു 10 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് പഴയതാവും. നമ്മുടെ ഹാപ്പിനെസ് ഒക്കെ നമ്മുടെ അതിൽ നിന്നുള്ള ഒരു പുതുമയൊക്കെ നമ്മുടെ പോവും. ഒരു കാറ് പുതിയത് വാങ്ങിച്ചാലോ എല്ലാം ടെമ്പററി ആണ് ഈ വേൾഡില്. അതുകൊണ്ടാണ് ഓവറായിട്ടുള്ള ലോൺ പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ശിരസിലെടുത്ത് വെക്കരുത് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് എന്താ സംഭവിക്കുക, നമ്മളുടെ ആത്മീയമായിട്ടുള്ള ഉന്നതിക്ക് നമുക്കതൊക്കെ തടസ്സമുണ്ടാക്കും. ഇതില് കാണുന്നത് ജസ്റ്റ് ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പോയിട്ട് മരിച്ചു പോകുന്ന അല്ലെങ്കിൽ ദുരിതം സംഭവിക്കുന്ന പിക്ചേഴ്സ് ആണ് ഇതൊക്കെ. ഫസ്റ്റ് വൺ നമുക്കറിയാം, ഈ അമ്പാറ്റ പോലെയുള്ളതൊക്കെ ലൈറ്റ് കാണുമ്പോൾ പോകുന്നു, വെളിച്ചം കാണുമ്പോൾ അവർ അട്രാക്ട് ആവുന്നു. എന്നിട്ട് എന്താ സംഭവിക്കുക, അത് ചത്തുപോകുന്നു. പിന്നെ മിഡിൽ വൺ കാണുന്നത് ഒരു ആന കുഴിയിൽ വീഴുന്നതാണ്. സ്പർശം മൂലം വന്ന് കുഴിയിൽ വീഴുന്നതാണ്. വീണ് കഴിഞ്ഞാൽ പിന്നെ അതിന് ഒരു രക്ഷയുമില്ലാതെ തിരിച്ച് കാട്ടിലേക്ക് അതിന് പോകാൻ പറ്റില്ല, അതിന് അമ്മയുടെ അടുത്ത് പോകാൻ പറ്റില്ല, അതിന് സ്വന്തമായിട്ട് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. നെക്സ്റ്റ് വരുന്നത് താമരപ്പൂവാണ്. താമരപ്പൂവിനകത്ത് ഒരു വണ്ട് കയറി കഴിഞ്ഞാൽ അതെന്താ സംഭവിക്കുക, അത് അടഞ്ഞു കഴിഞ്ഞാൽ വണ്ട് ചിലപ്പോ അതിനുള്ളിൽ തന്നെ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് തേനിൽ ആകൃഷ്ടനായിട്ട് പോയിട്ട് വണ്ട് അതിനകത്ത് തന്നെ ചിലപ്പോ ചത്തുപോയി എന്ന് വരാം. മാനാണെങ്കിലോ സംഗീതം കേട്ടിട്ടോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കൊണ്ട് അട്രാക്റ്റഡ് ആയിട്ട് മാൻ വന്ന് ഹണ്ടറിന്റെ വലയിൽ വീഴാം. പിന്നെ കാണുന്നത് നമുക്കറിയാം, മത്സ്യം ഇര കണ്ടിട്ട് പോയി മരിച്ചു പോകുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ് ഇതെല്ലാം. അതുകൊണ്ട് ബുദ്ധിമാനായിട്ടുള്ള ഒരാള് ഭൗതിക ദുഃഖങ്ങൾ, ഭൗതിക കേന്ദ്രീയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. സന്തോഷവും അതുപോലെ തന്നെ അതിന് ആദ്യവും അന്തവുമുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് 5.25 പറയുന്നു, ലഭന്തേ ബ്രഹ്മ നിർവാണം ഋഷയാക്ഷീണ കൽമഷ ചിന്നദ്വൈത യഥാത്മാന സർവഭൂത ഹിതേരതാഹ. സംശയങ്ങളിൽ നിന്നുത്ഭവിക്കുന്ന ദ്വന്ദ്വങ്ങൾക്ക് അതീതരായവരും ചിന്നദ്വൈത യഥാത്മാന്
ഇത് ദ്വന്ദ്വങ്ങൾ വന്ന് നമുക്ക് സുഖവും ദുഃഖവും അതുപോലെയുള്ള രണ്ട് കാര്യങ്ങളും ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങള് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും വേണ്ടത് എന്താണ്? നമ്മുടെ സുഖം നോക്കുന്നതോടൊപ്പം നമ്മുടെ ഫാമിലിയുടെ കാര്യങ്ങൾ നോക്കുന്നതോടൊപ്പം എല്ലാ ജീവജാലങ്ങളുടെയും ചുറ്റുമുള്ള ആളുകളുടെയും ക്ഷേമൈശ്വര്യം നമ്മൾ നോക്കിയിരിക്കണം. നമ്മളുടെ ഡ്യൂട്ടിയാണത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിരിക്കണം. സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവർ ഇങ്ങനെ ചെയ്ത് വരുമ്പോ എന്താ സംഭവിക്കുക? നമ്മളുടെ ചീത്ത കർമ്മങ്ങളൊക്കെ കുറേശ്ശെ പോകുന്നു. അങ്ങനെയാണ് നമ്മള് പാപങ്ങളിൽ നിന്ന് മുക്തരാവുക. അങ്ങനെയുള്ളവര് മാത്രമേ ബ്രഹ്മനിർവാണം പോകുന്നു. ബ്രഹ്മനിർവാണം ഇങ്ങനെയുള്ളവർക്കാണ് അവകാശപ്പെട്ടത്. ഇത് മനസ്സിലായല്ലോ? ലഭന്തേ ബ്രഹ്മനിർവാണം. എങ്ങനെയുള്ളവർക്ക്? മൃഷയ ക്ഷീണ കൽമഷ, പാപങ്ങളെല്ലാം കുറഞ്ഞു വരിക. എങ്ങനെയാണ് പാപങ്ങൾ കുറഞ്ഞു വരിക? ദ്വന്ദ്വങ്ങളിൽ നിന്ന് അതീരതരാവുക. എന്നിട്ട് സർവഭൂത ഹിതേരഥ, സർവഭൂതങ്ങളുടെയും ഹിതത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ബ്രഹ്മനിർവാണം കിട്ടുന്നു. 5.25 പറയുന്നു. ഈ നെക്സ്റ്റ് 5.26 പറയുന്നു. ഇന്നലെയും പറഞ്ഞതാണ് ഭഗവാൻ. എന്താണ്? കാമയേഷ ക്രോധയേഷ രജോഗുണ സമുദ്ഭവ. ഇത് നമ്മുടെ മഹാപാപമാണ്. ക്രോധമായാലും കാമമായാലും അധികമായിട്ടുള്ള ആസക്തിയാണെങ്കിലും ആരോടെങ്കിലുമുള്ള ക്രോധമാണെങ്കിലും അത് നമ്മൾക്ക് തന്നെ നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിന് വിനയാണ്, ശത്രുവാണ്. ഇന്നലെയും ഭഗവാൻ അത് പറഞ്ഞു. നമ്മളെ സോഫ്റ്റ് ആക്കി എടുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. നമ്മളുടെ ഉഗ്രമായിട്ടുള്ള നമ്മുടെ ക്യാരക്ടർ അല്ലെങ്കിൽ ഹാബിറ്റ്സ് ഒക്കെ നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് സിമ്പിളായിട്ട് ശാന്തമാക്കി കൊണ്ടുവരികയാണ്. ഇന്ന് ആകെ 5ാമത്തെ ലെസൺ ആയിട്ടുള്ളൂ. ഇതിൽ വരെ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? കാമവും ക്രോധവും എല്ലാം ഒഴിഞ്ഞ് എന്താ ചെയ്യേണ്ടത്? കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ്, അതാണ് നമ്മൾ എടുക്കേണ്ട പാഠം. എന്താണ്? കാമക്രോധങ്ങൾ ഒഴിഞ്ഞ്. നമുക്ക് ആരോടും ഓവറായിട്ടുള്ള ആസക്തി വേണ്ട, ഓവറായിട്ടുള്ള ദേഷ്യവും വേണ്ട. അച്ചടക്കത്തോടെ ഡിസിപ്ലിൻഡ് നമ്മള് രാവിലെ തന്നെ എഴുന്നേറ്റോ, നമ്മള് ബെഡിൽ തന്നെ ഇരുന്നു, വേണമെങ്കിൽ ഒരു മാല ജപിച്ചോ, അല്ലെങ്കിൽ നമ്മൾ ഭഗവാനെ തൊഴുതു. നമ്മൾക്ക് ഈശ്വര, ഇന്നൊരു പുതിയ ദിവസമാണ്, എനിക്ക് നല്ലത് മാത്രം ചെയ്യാൻ സാധിക്കണേ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടായിരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? 24 hours നമുക്ക് മുമ്പിൽ കിടക്കുന്ന 24 hours പോസിറ്റീവായി മാറും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഓഫീസിൽ നിന്നെല്ലാം കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് നമ്മുടെ ബാഗ് റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? ഈശ്വര, ഇന്ന് ഞാൻ എത്രയും ചെയ്തിട്ടുണ്ട്, നിന്റെ കാലത്തിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? അതിന് പോസിറ്റിവിറ്റി ഉണ്ടായി വരുന്നു. ഈ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഉണ്ടോ അതെല്ലാം കുറഞ്ഞു വരുന്നു. അങ്ങനെയാണ് ഇതാണ് അച്ചടക്കം എന്ന് പറയുന്നത്. പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന പരിപൂർണതയാണ് നമ്മൾക്ക് വേണ്ടത്. എന്താണ് വേണ്ടത്? നമ്മൾക്ക് പരമപദപ്രാപ്തിയാണ്. അതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിരിക്കണം. നമ്മളുടെ ഭക്തി എന്ന് പറയുന്നത് അങ്ങോളം ഉണ്ടാവണം. ഇപ്പൊ നമ്മളോട് ഒരാള് അല്ലെങ്കിൽ നമ്മളൊരാളോട് ഏറ്റവും സ്നേഹിക്കുന്ന, പ്രേമിക്കുന്ന എന്ന് പറയുന്ന ആ അവസ്ഥയിൽ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? മാക്സിമം ആണ് നമ്മൾ ആൾക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ മനസ്സിനകത്ത് ഫുൾ മാക്സിമത്തിലായിരിക്കും നമ്മളുടെ സ്നേഹം എന്ന് പറയുന്നത്. ആ ഒരു പരിപൂർണതയാണ് ഭഗവാന് വേണ്ടത്. കുറച്ചായിട്ടുള്ളതല്ല ഭഗവാന് വേണ്ടത്. ഫുള്ളായിട്ടാണ് നമ്മൾ സറണ്ടർ ചെയ്യേണ്ടത്. അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ. ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതൊക്കെ കിട്ടിക്കഴിഞ്ഞു. നമ്മളിപ്പോ ഫസ്റ്റ് സ്റ്റേജിലാണ്. നമ്മൾ ഇതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ട് എല്ലാവരും നമ്മളോട് പറയാൻ തുടങ്ങും. നല്ല ചേഞ്ച് ഉണ്ടല്ലോ, എന്താണ് വ്യത്യാസം എന്ന് ചോദിക്കാൻ തുടങ്ങും. ഫേസിൽ അതിന്റെ ഗ്ലോ ഉണ്ടാകും. നമ്മളുടെ പ്രവൃത്തികളിൽ അതിന്റെ പോസിറ്റിവിറ്റി ഉണ്ടാവും. ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ഭഗവാൻ പ്രോമിസ് ചെയ്യാണ്, സത്യമാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്താ ചെയ്യുന്നത്? നമുക്ക് ഇത്രത്തോളം ചെയ്തു കഴിഞ്ഞാൽ നമ്മള് പരമപദപ്രാപ്തി ഷുവറാണ്. നമ്മൾ പിന്നെയും നമ്മൾ ഈ ഭൂമിയിൽ വന്ന് ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നമ്മൾ കിടക്കേണ്ട ആവശ്യമില്ല. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ
കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെയാണ് നമ്മൾ മനസ്സ് നമ്മളുടെ ഭഗവാനിൽ അർപ്പിക്കുക എന്ന് പറയുന്നത്. ഏത് സമയവും നമുക്ക് ഈശ്വര സ്മരണ ഉണ്ടാവുക, കൃഷ്ണ എന്നുള്ള ഒരു വിളി ഉണ്ടാവുക നമ്മളുടെ മനസ്സിൽ. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണ്. നമ്മുടെ ഗോലോകത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു, പാപങ്ങളൊക്കെ കുറെ ചെയ്തു കഴിഞ്ഞു. പക്ഷെ എന്താണ്, നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും, കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നാമം ജപിക്കുക, അതുപോലെയുള്ള കൃഷ്ണനെ മനസ്സിൽ ധ്യാനിക്കുക. മന്മനാ ഭവ മദ്ഭക്തു, ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. നമ്മൾ തന്നെയാണ് നമ്മളെ ഉയർത്തേണ്ടത്. ആരും വന്ന് ഇതൊന്നും ചെയ്തു തരാൻ പോകുന്നില്ല. നമ്മൾ തന്നെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, സ്വയം ചെയ്യേണ്ടതാണ് ഇതൊക്കെ. അപ്പോ ഇപ്പൊ നിങ്ങളിപ്പോ ഭഗവത്ഗീത ക്ലാസ്സിൽ വന്നിരിക്കുന്നു. അപ്പൊ ഇത്രയും പേർക്ക് ഭഗവത്ഗീത ക്ലാസ്സിൽ വന്നിരിക്കണം എന്ന് സ്വയം തോന്നിയിട്ടാണ്. എത്ര പേരാണ് എന്നുള്ളത് അത്രയും പേർക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അത്രയും പേർക്ക് എന്താ സംഭവിക്കുക, ഇതെല്ലാം ഇപ്പൊ മനസ്സിലായി കഴിഞ്ഞു. ഇനി ജസ്റ്റ് നമ്മൾ പ്രവർത്തിക്കുക, ആ ധാമത്തിലേക്ക് നമ്മൾ സ്വയം ഉയരുക. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. നമുക്ക് എന്തെല്ലാം പ്രോബ്ലംസ് ഉണ്ടായാലും, എന്തെല്ലാം ഇഷ്യൂസ്, ആ ഇഷ്യൂസ് ഒക്കെ ഭഗവാൻ നമുക്ക് തരുന്നതല്ല, നമ്മുടെ കർമ്മഫലം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത് ഹിമാലയത്തിൽ പോയിട്ട് കിട്ടുന്നത് ഒന്നുമല്ല. നമ്മളിപ്പോ കിടന്ന് കഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മളിപ്പോ കിടന്ന് അനുഭവിക്കുന്ന ഈ ഫാമിലിക്കുള്ളിൽ തന്നെ, എല്ലാവരും ഫാമിലിയിലായിരിക്കും ലൈഫ് ചെയ്യുന്നത്, ആരും സന്യാസിയായിട്ടുള്ളവരായിരിക്കണം എന്നില്ല. നമ്മള് ഇപ്പൊ തന്നെ നമ്മൾ കിടക്കുന്ന ഈ കാര്യങ്ങളിൽ തന്നെ നമ്മളുടെ ജോലികളും ഡ്യൂട്ടീസ് എല്ലാം ഭംഗിയായിട്ട് ചെയ്ത് നമുക്ക് അതിലൊരു വിഷമം വരാത്ത രീതിയിൽ ഭഗവാൻ നമ്മളെ ഈസി ആക്കിയിട്ട് കൊണ്ടുപോയിക്കൊള്ളും മുമ്പോട്ട്. ആ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അല്ലാതെ എവിടെയെങ്കിലും പോയി ഹിമാലയത്തിൽ പോയി നമുക്ക് കിട്ടുന്നതല്ല. ഇന്ന് 5th ലെസൺ എന്ന് പറയുന്നത് വളരെ സ്വീറ്റ് ആയിട്ടുള്ള ലെസൺ ആണ്. എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ വളരെ സേഫ് ആക്കി തരികയാണ് നമുക്ക്, മനസ്സിൽ പറഞ്ഞു തരികയാണ്. ഇന്നലെ വരെ നമ്മൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജ്ഞാനമൊക്കെ ഉപദേശിച്ചു തന്നു. ഇന്നെന്താ ഭഗവാൻ പറയുന്നത്, ഇന്ന് ജസ്റ്റ് സറണ്ടർ ചെയ്യേണ്ടത് എങ്ങനെയാണ് ഡിസിപ്ലിൻ വരേണ്ടത്, ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, നോട്ടം കൊണ്ടാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആ നോട്ടം എന്ന് പറയുന്നത് ഫുൾ അതിന്റെ കോൺസെൻട്രേഷൻ എവിടെയായിരിക്കും, അതിന്റെ കുഞ്ഞുങ്ങളിലായിരിക്കും. ആ ഒരു അവസ്ഥയാണ് നമുക്ക് വരേണ്ടത് എന്നാണ് ഭഗവാൻ പറയുന്നത്. 29ാമത്തെ ശ്ലോകം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഇത് ഭഗവാൻ, ഇത് നമ്മള് പീസ് ഫോർമുല എന്ന് പറയുന്നതാണ്. 5th ലെസണിലെ ലാസ്റ്റ് ശ്ലോകമാണ്. ഇതാണ് പീസ് ഫോർമുല എന്ന് പറയുന്നത്. മസ്റ്റ് ആയിട്ട് ബൈഹാർട്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ് ഭഗവാൻ പറയാൻ പോകുന്നത്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ആർക്കാണ് ശാന്തി ഉണ്ടാവുക? ഈ ഭോക്താരം യജ്ഞ തപസാം, യജ്ഞം ചെയ്താലും നീ തപസ് ചെയ്താലും, യജ്ഞം എന്താണ് നമ്മളിപ്പോ ചെയ്യുന്നത്, സങ്കീർത്തന യജ്ഞമാണ്. ഏതെല്ലാം മാതാജിമാര് വന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയിട്ട് പോയി വിളക്ക് കൊളുത്തിയ സമയത്ത് അതുപോലെ ചെയ്യുന്ന യജ്ഞം. നമ്മൾ വീട്ടിലിരുന്ന് എന്താ ചെയ്യുന്നത്? ഞാനൊക്കെ ഒരു മാലയൊക്കെ കംപ്ലീറ്റ് ചെയ്യാറാണ് ഈ മാതാജിയൊക്കെ സങ്കീർത്തനം ചെയ്യുന്ന സമയത്ത്. അപ്പൊ ആ ഒരു നമ്മൾക്ക് മാല എടുത്ത് ജപിക്കാനുള്ള സമയമാണ് അത്. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതെല്ലാം ചെയ്യുന്ന യജ്ഞമെല്ലാം, സങ്കീർത്തനമായാലും തപസ്സായാലും, ഇതൊക്കെ നമ്മളുടെ തപസ്സാണ്, വാക്രൂപത്തിലുള്ള തപസ്സാണ് നമ്മളുടെ സങ്കീർത്തനം എന്ന് പറയുന്നത്. അതിന്റെ എല്ലാം അനുഭവിക്കുന്നത് ആരാണ്? എൻജോയർ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. ഞാനാണ് ഇതൊക്കെ എൻജോയ് ചെയ്യുന്നത്, ഭഗവാൻ നമ്മളോട് പറയുന്നു. ഭോക്താരം, ഞാനാണ് അതൊക്കെ ഭോഗിക്കുന്നത്. നീ ചെയ്യുന്ന തപസ്സിന്റെയും യജ്ഞത്തിന്റെയും ഫലം ആർക്കാണ്? എനിക്കാണ്. സർവലോക മഹേശ്വരം, എല്ലാ ലോകത്തിനും ഞാനാണ് മഹേശ്വരൻ. ഭഗവാൻ ഓപ്പൺ ആയിട്ട് പറയുന്നു. എല്ലാ ഭഗവാന്മാരിലും ഉയരത്തിലാണ്, എല്ലാ ദേവന്മാർക്കും ഉയരത്തിലാണ് ഞാൻ ഭഗവാൻ. സർവലോക മഹേശ്വരം, ഏറ്റവും ഉയരത്തിലുള്ള ഈശ്വര പരമകൃഷ്ണ എന്ന് പറഞ്ഞ ബ്രഹ്മാവ് പ്രാർത്ഥിച്ചതുപോലെ ഭഗവാൻ ഓപ്പൺ ആയിട്ട് പറയുന്നു, സർവലോക മഹേശ്വരം ഞാനാണ്. സുഹൃദം സർവഭൂതാനം, നമുക്കൊക്കെ വളരെ സന്തോഷം തോന്നുന്ന, വളരെയധികം നമുക്ക് എന്താ തോന്നുന്നത്? സുഹൃത്താണ്. സർവഭൂതാനം, എല്ലാ ലിവിങ് എൻറ്റിറ്റീസിനും ഞാനാണ് സുഹൃത്ത്. ഭഗവാൻ ഇത് തന്നിരിക്കുന്നു, പ്രോമിസ് ചെയ്യുന്നു. നമ്മളൊക്കെ ചില സമയത്ത് പറയും വല്ലാത്ത ഏകാന്തത തോന്നുന്നു, അല്ലെങ്കിൽ വല്ലാത്ത സങ്കടം തോന്നുന്നു,
ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം. ഭഗവാൻ ഇവിടെ ഓഫർ ചെയ്തിരിക്കുന്ന എന്താണ്? സുഹൃതം സർവഭൂതാനം. എന്താണ്? നമ്മുടെ ഫ്രണ്ടാണ് ഭഗവാൻ എന്ന് ഓപ്പൺ ആയിട്ട് പറഞ്ഞു തന്നിരിക്കുന്നു. ഇതറിയുന്ന ആള് 3 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഭോക്താരം യജ്ഞ തപസാം, ഞാനാണ് ഇതൊക്കെ, സൂപ്പർ എൻജോയർ ഞാനാണ്, സർവലോക മഹേശ്വരനാണ് ഞാൻ, എല്ലാ ലോകങ്ങൾക്കും ഞാനാണ് ഈശ്വരൻ, സുഹൃദം സർവഭൂതാനം, എല്ലാ ജീവിക്കുന്ന ലിവിങ് എൻറ്റിറ്റീസിലും ഞാനാണ് ഫ്രണ്ട്. ഇതറിയുന്ന ആളാരാണ്? ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അതുകൊണ്ടാണ് പീസ് ഫോർമുല എന്ന് പറയുന്നത്. പീസ് എങ്ങനെയാ കിട്ടേണ്ടത്? ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ തന്നു കഴിഞ്ഞു. 5th ലെസണിൽ തന്നെ ഭഗവാൻ ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി, അങ്ങനെയുള്ള ആള് ശാന്തി നേടുന്നു. ജസ്റ്റ് ഇതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഭഗവാന്റെ കാൽപാദങ്ങളെ തൃപ്പാദങ്ങളെ നമ്മള് വിട്ടുപോവില്ല. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ജസ്റ്റ് ഈ ശ്ലോകം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ വിട്ടുപോകില്ല. ഭഗവാൻ പറയുന്നു, നമുക്ക് ഒന്നുകൂടി പറയാം, ഇത് ജസ്റ്റ് ബൈ ഹാർട്ട് ആക്കണം. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം. ഭോക്താരം ഞാനാണ് സൂപ്പർ എൻജോയർ. യജ്ഞം ചെയ്യുന്നതിന്റെയും തപസ് ചെയ്യുന്നതിനും നീ ചെയ്യുന്നത്, അല്ലാതെ ഞാൻ ചെയ്യുന്നതല്ല, ഭഗവാൻ ചെയ്യുന്നതല്ല, നീ ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാ ലിവിങ് എൻറ്റിറ്റീസും ചെയ്യുന്ന യജ്ഞത്തിന്റെയും തപസ്സിന്റെയും ഭോക്താവ് ഞാനാണ്. സർവലോക മഹേശ്വരനാണ് ഞാൻ. സുഹൃദം സർവഭൂതാനം, ഞാനാണ് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ജ്ഞാത്വാമാം ശാന്തി പച്ചതി, ഇത് മനസ്സിലാക്കുന്ന ആൾക്ക് ശാന്തി എപ്പോഴും ഉണ്ടാകും. ഭഗവാൻ ഇത്രയും ശക്തിയുള്ള, ഇത്രയും ബ്രഹ്മാണ്ടങ്ങളെല്ലാം, ഇത്രയും സൃഷ്ടി നിർവഹിച്ചിട്ടുള്ള ഭഗവാൻ നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ശാന്തി എന്ന് പറയുന്നത്. പീസ് ഫോർമുലയാണിത്. ഇതിലാണ് കൃഷ്ണാവബോധം. എന്താണ് കൃഷ്ണ കോൺഷ്യസ്നെസ് എന്നുള്ളതാണ് നെക്സ്റ്റ് വരുന്നത്. നമ്മൾ കൃഷ്ണ കോൺഷ്യസ്നെസ് എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാണ് നമ്മളിപ്പോ. അപ്പൊ അതിലുള്ളത് എന്താണ്? കൃഷ്ണാവബോധ പ്രവർത്തനം. ഭഗവാനാണ് പരമാധികാരി. നമുക്കറിയാം സർവലോക മഹേശ്വരം എപ്പോഴും നാവില് വേണ്ടതാണ് ഈ ശ്ലോകം. ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാൻ നമ്മുടെ സുഹൃത്താണ്, അഭ്യുദയ കാംക്ഷിയാണ്. ഇത്രയും മനസ്സിലാക്കുന്നതാണ് കൃഷ്ണ കോൺഷ്യസ്. നമ്മളിപ്പോ എന്തായി? കൃഷ്ണ കോൺഷ്യസ് ആയി. നമ്മള് ഗോഡ് കോൺഷ്യസ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് ഇതാണ്. ഇതിൽ വന്നിരിക്കുന്നത് ഗോവർദ്ധന ലീലയാണ്. ഗോവർദ്ധന ലീല വന്നിരിക്കുന്നത് എല്ലാം ഭഗവാൻ എന്തെല്ലാം കഷ്ടപ്പാടുണ്ടെങ്കിലും ഭഗവാൻ നമുക്ക് രക്ഷിച്ചുകൊള്ളും. മഴ വന്ന സമയത്ത് ഇന്ദ്രന്റെ ദേഷ്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? ഏറ്റവും കുഞ്ഞു പ്രായത്തില് പിങ്കി ഫിംഗർ, ചെറിയ ഫിംഗറിൽ ഇടതുവശത്തെ ഇടത് കൈയിന്റെ പിങ്കി ഫിംഗർ ആണ് ഏറ്റവും ബലം കുറഞ്ഞ ഒരു അംഗം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തില്. അതിലാണ് ഭഗവാൻ ഗോവർദ്ധന പർവ്വതം എടുത്ത് ഉയർത്തിപ്പിടിച്ചത്. അപ്പൊ ഭക്തർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യും. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്ത് വെക്കൂ പ്ലീസ്. അപ്പം ജസ്റ്റ് നമ്മള് മനസ്സിലാക്കിയതാണ് ഇത് ഭഗവാൻ നമ്മുടെ ഫ്രണ്ട് ആണ് എന്നുള്ളത്. ഇതിനേക്കാളും കുറവല്ലേ നമുക്ക് എന്തായാലും പ്രോബ്ലംസ് വരുള്ളൂ. അത്രയേ ഉള്ളൂ. നമ്മള് ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എന്താ ചെയ്യുക? നമ്മൾക്ക് സുഹൃത്താണ് ഭഗവാൻ. നമുക്ക് എന്തും ചെയ്യാം. നമ്മുടെ ഫ്രണ്ട്സ്, ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയുന്നത് ആൾ എന്താ ചെയ്യാം? നമുക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. ആ അവസ്ഥയാണ് ഭഗവാൻ നമുക്ക് ഓഫർ ചെയ്യുന്നത്. ജസ്റ്റ് ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമസ്തോ. ഓക്കെ, ഇനി ഡൗട്ട്സ് ചോദിച്ചോളൂ. മഞ്ജു മാതാജി എന്താ അറിയേണ്ടത്? മഞ്ജു മാതാജി പറഞ്ഞോളൂ. മാതാജി മ്യൂട്ട് ചെയ്ത് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഇന്ന് എടുത്തു കഴിഞ്ഞ ചാപ്റ്ററിലോ അതല്ലെങ്കിൽ നമ്മൾ 5 ലെസൺസ് കഴിഞ്ഞു. നമ്മളുടെ 5 ലെസൺസ് ഭഗവാന്റെ ശിരസ്സായിരുന്നു. മഹാവിഷ്ണു പറഞ്ഞതാണ് ഭഗവാന്റെ ശിരസ്സാണ്. ഇനി നമ്മൾ നാളെ തൊട്ട് ഭഗവാന്റെ കൈകളാണ് 10 ലെസൺസ്. അതിലേക്കാണ് നമ്മൾ പോവുക. നമ്മള് ധ്യാന യോഗമാണ് നാളെ വരുന്നത്. ഇന്നത്തെ ലെസൺ ആണ് സ്വീറ്റസ്റ്റ് എന്ന് പറയാവുന്ന ലെസൺ എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആണ് മനസ്സിലാക്കി കഴിഞ്ഞാൽ. അത് മാത്രമല്ല നമുക്ക് വളരെ ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരു ചാപ്റ്റർ ആണ്. ഇതില് മാക്സിമം കഴിയുന്ന ശ്ലോകങ്ങൾ ഏതെങ്കിലും 1 or 2 എണ്ണം ഒന്ന് ബൈ ഹാർട്ട് ചെയ്യുക. മസ്റ്റ് ആയിട്ട് ലാസ്റ്റ് 5.29 മസ്റ്റ് ആയിട്ട് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വേഗം ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം. ചോദിച്ചോളൂ.
നമ്മുടെ ഈ ഗുണങ്ങളൊക്കെ നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയൊക്കെ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ ഈ ഗുണങ്ങളാണ് നമ്മുടെ പ്രവൃത്തികളെയും ചിന്തകളെയും നയിക്കുന്നതെന്ന് മനസ്സിലായി എനിക്ക്. പക്ഷെ ഈ പ്രവൃത്തികളുടെ സുസ്ഥിരത എങ്ങനെ നേടാം എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, പതുക്കെ നമ്മള് ഇപ്പൊ ഫസ്റ്റ് സ്റ്റേജല്ലേ ആയിട്ടുള്ളൂ, ഇന്ന് 5 ദിവസമായിട്ടുള്ളൂ, നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്താ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാല് നമ്മളെ സ്വയം മനസ്സിലാക്കുക. നമ്മളെ ഏത് ഗുണത്തിലാണ് കൂടുതൽ സമയം നമ്മൾ ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു സമയമാണിത്. ജസ്റ്റ് ഭഗവാൻ പറയുന്നുണ്ട് 16, 17 ഒക്കെ ആ ലെസൺസ് ഒക്കെ വരുമ്പോഴേക്കും ഈ സെയിം സബ്ജക്റ്റ് ആണ് വരിക. അപ്പൊ നമുക്ക് ഇപ്പോ 5ാമത്തെ ലെസൺ വന്നപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് നമ്മൾ ഏതിലാണ് സ്ഥിരമായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏതാണ് നമ്മൾക്ക് കൂടുതലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും. അതനുസരിച്ച് നമ്മളെ രജോ ഗുണത്തിലും തമോ ഗുണത്തിലുമുള്ള എന്താ പറയാ പാഷൻ എന്നൊക്കെ പറയുന്നതും ഒരു ആവശ്യമില്ലാത്ത ഡിസയേഴ്സ് അതുപോലെയുള്ള കാര്യങ്ങൾ, പിന്നെ അലസത, ഡേ ടൈമിലുള്ള നമ്മളുടെ ആവശ്യമില്ലാത്ത ഉറക്കം, കുറച്ചൊക്കെ ആവാം, ഹാഫ് ആൻ അവർ 1 അവർ ഉറങ്ങി എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ അസുഖങ്ങളുള്ളവർക്ക് അതൊന്നും ഒരു കുഴപ്പമൊന്നുമല്ല. അതൊക്കെ തമോ ഗുണം കൊണ്ടല്ല, നമ്മളുടെ ശരീരം കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം സത്വഗുണത്തിലേക്ക് വരാൻ ശ്രമിക്കുക. നമ്മളുടെ ബാഡ് ഹാബിറ്റ്സ് ഒക്കെ കുറച്ചു കൊണ്ടുവരിക. ഒറ്റയടിക്കൊക്കെ നിർത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും പതുക്കെ നമ്മള് അതൊക്കെ കുറച്ചു കൊണ്ടുവരിക, എന്നിട്ട് സത്വഗുണത്തിലേക്ക് വരിക. അപ്പൊ നമ്മൾക്ക് ശുദ്ധ സത്വത്തിലേക്ക് ഈസി ആയിട്ട് പോവാൻ പറ്റും. നമുക്കറിയില്ല മൃത്യു ഏത് സമയത്താണ് നമുക്ക് വരിക, നമുക്കറിയില്ലല്ലോ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നാമസ്മരണ എപ്പോഴും ഉണ്ടാവുക. നമ്മള് നാമസ്മരണ നമ്മള് ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ എന്താ ആലോചിക്കുക അതായിരിക്കും. നെക്സ്റ്റ് ക്ലാസ്സിൽ ഞാനത് ഒന്നും കൂടി ഡെവലപ്പ് ചെയ്ത് പറഞ്ഞു തരാം. അപ്പൊ നമ്മള് ലാസ്റ്റ് മൊമെന്റിൽ എന്താണ് ആലോചിക്കുക അതായിട്ട് നമ്മൾ മാറും. ഇപ്പൊ ചിലപ്പോൾ നമ്മൾക്ക് പട്ടിക്കുട്ടിയോടോ പൂച്ചയോടോ അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം മക്കളോടോ ഒക്കെ ആയിരിക്കും നമുക്ക് സ്നേഹം. നമ്മൾ അവരിൽ തന്നെ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ജന്മം നമുക്ക് ആ തരത്തിലുള്ള അതിനു വേണ്ടിയിട്ടുള്ള ജന്മമായിരിക്കും, അല്ലെങ്കിൽ ദേഹമായിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് ഏത് സെക്കൻഡിൽ നമ്മൾ മരിച്ചു പോവാം, നമുക്ക് അറിയില്ല നമുക്ക് മൃത്യു എപ്പോഴാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് നമ്മളുടെ ട്രെയിനിങ് ആയിട്ട് എടുക്കുക. നമ്മൾ എപ്പോഴും സത്വഗുണത്തിലിരിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ജന്മവും നമുക്ക് അല്ലെങ്കിൽ പരമപദ പ്രാപ്തി ഉണ്ടാവണമെങ്കിൽ ശുദ്ധ സത്വഗുണം വേണം എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിരിക്കണം, പരിപൂർണനായിരിക്കണം എന്ന്. അതിനു വേണ്ടിയിട്ട് മാക്സിമം സത്വഗുണത്തിലേക്ക് വരിക. ഓക്കെ ഹരേ കൃഷ്ണ. പ്രഭുജി മനസ്സിലായോ? മാതാജി ഒരു സംശയം. അത് ഇങ്ങനെ മാല ജപിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മനസ്സറിയാതെ വേറെ അങ്ങോട്ടൊക്കെ പോകുന്നിടയ്ക്ക്. അതുകൊണ്ടാണ് അത് പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. ഫസ്റ്റ് മഹാമേരു കൃഷ്ണപീഠില് പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. അപ്പൊ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഈ 5 ഗുരുക്കന്മാര് ആരൊക്കെയാണ്? ശ്രീ കൃഷ്ണ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈത മഹാപ്രഭു, പിന്നെ ആരാണ്? ഗദാധര പ്രഭു, ശ്രീവാസ പ്രഭു. ഇവരൊക്കെ നമുക്ക് എന്താ ചെയ്യാം? നമ്മളുടെ മനസ്സ് തിരിച്ചു കൊണ്ടുവന്നിട്ട് ജപത്തിലേക്ക് കൊണ്ടുവരും. നമ്മളുടെ ഓടിപ്പോകുന്ന മനസ്സ് ഏറ്റവും ഫാസ്റ്റ് എന്താണ്? നമ്മളുടെ മനസ്സാണ്. മനസ്സാണ് വായുവിനേക്കാളും ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മള് രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിവേഴ്സിൽ നമ്മൾ എത്തും. ഈവൻ നമ്മള് ഗോലോകം തന്നെ നമ്മൾ കാണാം നമുക്ക് പറ്റില്ലേ? മനസ്സുകൊണ്ട് അത്ര ഫാസ്റ്റ് ആണ് നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ 5 ഗുരുക്കന്മാരെ തൊഴുതുകൊണ്ട് തുടങ്ങുമ്പോൾ എന്താ സംഭവിക്കുക? അവര് നമ്മളെ തിരിച്ചു കൊണ്ടുവരും. നമ്മൾ ചെയ്യുന്ന അറ്റൻറ്റീവ് അല്ലാതെ ചെയ്യുന്ന ഈ ജപമെല്ലാം അവര് അത് പാപമില്ലാതെ ആക്കി പെർഫെക്റ്റ് ആക്കി തരും. പിന്നെ സ്വയം നമ്മൾ തന്നെ വിചാരിക്കുക, നമ്മൾക്കിപ്പോ മനസ്സിലായിട്ടുണ്ട് ഭഗവാൻ ആരാണ്, നമ്മൾ ചെയ്യുന്ന യജ്ഞമെല്ലാം ഭഗവാന് വേണ്ടിയിട്ടാണ്, ഈ നാമജപമെല്ലാം. ആ ഒരു മനസ്സ് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ തൊട്ടിലെ കുഞ്ഞിനെ അമ്മ വിചാരിക്കുന്നത് പോലെ തന്നെ നമ്മളുടെ മനസ്സ് കാന്തം പോലെ നമുക്ക് ഭഗവാനിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ആദ്യമൊക്കെ കുറച്ചൊക്കെ നമ്മൾക്ക് തെറ്റ് പറ്റാം. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ വേറെ രീതിയിലായിരുന്നു ജീവിച്ചു കൊണ്ടിരുന്നത്. അതൊന്നും ഒരു മഹാപാപം ഒന്നുമല്ല. പതുക്കെ നമ്മള് ആ ഭഗവാനിന്റെ പാദങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരിക. ഏതെങ്കിലും ഒരു രൂപം നന്നായിട്ട് മനസ്സിൽ കൊണ്ടുവരിക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള കൃഷ്ണ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇന്ന് ബലരാമ പൂർണിമയാണ്.
ബലരാമസ്വാമിയാണ് നമ്മളെ മായയിലേക്ക് ഓടിപ്പോകുന്ന നമ്മളെയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് കൃഷ്ണന്റെ പാദങ്ങളിൽ സേവ ചെയ്യാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഹരേ രാമ എന്നുള്ള മന്ത്രവും നമ്മൾ ചൊല്ലുന്നത്. ബലരാമൻ എപ്പോഴും കൃഷ്ണനെ തൊട്ട് താഴെയാണ് നിൽക്കുക. എന്താണെന്ന് വെച്ചാൽ ആ സ്നേഹം അങ്ങനെയാണ്. എൽഡർ ബ്രദർ ആണെങ്കിൽ കൂടി താഴെ. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ ഫസ്റ്റ് ചൊല്ലിയിട്ട് ഹരേ രാമ ചൊല്ലുന്നത്. അതാണ് ബലരാമന് ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, പതുക്കെ പതുക്കെ നമ്മള് മനസ്സ് ഭഗവാനിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ആദ്യമൊക്കെ ഓക്കെ, അതൊക്കെ ഒന്നും ഒരു കുഴപ്പമല്ല, ചെയ്യുക, പക്ഷെ മനസ്സോടെ ചെയ്യുക. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി എന്താ ചോദിക്കാനുള്ളത്? ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും ചോദിച്ചോളൂ, എന്നാലല്ലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇതുവരെ കേട്ടത് മാത്രം കേട്ടിട്ട് നിങ്ങൾ പോകുക. എനിക്ക് കംപ്ലൈന്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് വായിക്കുക പോയിട്ട്. ഇന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയ ശ്ലോകങ്ങളൊന്ന് ബൈ ഹാർട്ട് ചെയ്യുക. ഓക്കെ, ക്വിസ് നന്നായിട്ട് ചെയ്യുക. ഓക്കെ, ഇനി ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം വേഗം. ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. ദിവ്യ മാതാജി സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ.